ദൈവതിരുനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. വന്ദ്യനായ ബിജു അച്ഛൻ, വന്ദ്യ വൈദിക ശ്രേഷ്ഠരെ, കർത്താവിനാൽ അനുഗ്രഹിക്കപ്പെട്ട വിശ്വാസികളുടെ സമൂഹമേ, പരിപാപനമായ ഈ ദേവാലയത്തിൽ വീണ്ടും ഒരു പ്രാവശ്യം കൂടി കടന്നു വരുവാൻ ദൈവം തന്ന അവസരത്തെ ഓർത്ത് ഞാൻ ദൈവത്തെ സ്തുതിക്കുകയാണ്. മുൻപ് പലതവണയും ദേവാലയത്തിൽ കടന്നു വന്ന് തിരുവചനം പ്രഘോഷിച്ചിട്ടുണ്ട്. വീണ്ടും ഒരവസരം കൂടി ദൈവം തന്നിരിക്കുകയാണ്. വചനം പ്രഘോഷിക്കുന്നതും വചനം കേൾക്കുന്നതും വചനം പ്രമാണിക്കുവാൻ ഉത്സാഹം കാണിക്കുന്നതും ഭാഗ്യകരമായ അനുഭവമെന്ന് വിശുദ്ധ വേദപുസ്തകം നമ്മെ പഠിപ്പിക്കുമ്പോൾ, ആ ഭാഗ്യകരമായ തലത്തിലേക്കാണ് നാം എല്ലാവരും എത്തിച്ചേർന്നിരിക്കുന്നുള്ള ബോധ്യം നമ്മെ ഭരിക്കണം. നമ്മിപ്പോൾ ഭാഗ്യവതികളും ഭാഗ്യവാന്മാരുമാണ്. വചനപ്രകാരം ദൈവം നമ്മെ ഭാഗ്യകരമായ അവസ്ഥയിലേക്ക് കൂട്ടിക്കൊണ്ടുവന്നിരിക്കുകയാണ്. ഇന്നത്തെ അല്പസമയത്തെ ചിന്തയ്ക്ക് വേണ്ടി കർത്താവിൽ ശരണപ്പെട്ടുകൊണ്ട് വിശുദ്ധ ലൂക്കോസ് എഴുതിയ സുവിശേഷം 24 അധ്യായം 6 വാക്യം ചിന്തിക്കുവാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. വിശുദ്ധ ലൂക്കോസ് 24 അധ്യായം 6 വാക്യം അവിടെ ഇപ്രകാരം കാണാം: അവൻ ഇവിടെയില്ല, അവൻ ഉയർത്തെഴുന്നേറ്റിരിക്കുന്നു. ഹീസ് നോട്ട് ഹിയർ, ഈസ് റിസൺ ഫ്രം ദ ഡെഡ്. അവൻ മരിച്ചവരിൽ നിന്നും ഉത്ഥാനം ചെയ്തിരിക്കുന്നു, അവൻ ഉയർത്തെഴുന്നേറ്റിരിക്കുന്നു. ആഴ്ചവട്ടത്തിൻ്റെ 1 നാളായ ദിവസം മഗ്ദലക്കാരത്തി മറിയയും ചില സ്ത്രീകളും കൂടി കയ്യിൽ സുഗന്ധക്കൂട്ടുകളും എടുത്തുകൊണ്ട് യേശുവിൻ്റെ കല്ലറയിലേക്ക് കടന്നു വരികയാണ്. അവർ കടന്നു വന്നപ്പോൾ അവർക്ക് കാണുവാൻ കഴിഞ്ഞത് കല്ല് ആരോ ഉരുട്ടിക്കളഞ്ഞിരിക്കുന്നു. ആശ്ചര്യത്തോടുകൂടെ ഒപ്പം ഭയത്തോടുകൂടെ അവർ നിൽക്കുമ്പോൾ ഒരു സദ്വർത്തമാനം കേൾക്കുവാൻ കഴിഞ്ഞു. മറ്റൊന്നുമല്ല, അവനിവിടെയില്ല, അവൻ ഉയർത്തെഴുന്നേറ്റിരിക്കുന്നു. മഹാപുരോഹിതന്മാരും പ്രമാണിമാരും മരണത്തിന് വിധിച്ച് ക്രൂശിച്ച യേശു കല്ലറയിലില്ല. പീലാത്തോസ് അതിശക്തമായി മുദ്രവെച്ച കല്ലറയിൽ യേശു ഇല്ല. 2 കള്ളന്മാരുടെ നടുവിൽ കിടന്ന് പിടഞ്ഞു മരിച്ചവനായ കർത്താവ് ഇവിടെയില്ല, അവൻ ഉത്ഥാനം ചെയ്തിരിക്കുന്നു. ഈ യേശു എവിടെയാണ്? ആ വേദഭാഗത്തിൻ്റെ തുടർച്ച എന്ന വണ്ണം നമുക്ക് വായിക്കുവാൻ കഴിയും വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം 20:11 വാക്യം മുതൽ. അവിടെ കാണാം: സദ്വർത്തമാനം കേട്ട മാത്രയിൽ തന്നെ മറ്റ് സ്ത്രീകളെല്ലാം ഈ സദ്വർത്തമാനം ഘോഷിപ്പാൻ ഓടിപ്പോകുന്നു. പക്ഷേ മഗ്ദലക്കാരത്തി മറിയം അവിടെ നിന്ന് കരയുന്നു. 20:11 വാക്യം മുതൽ കാണാം: മറിയ കല്ലറയ്ക്കൽ പുറത്ത് കരഞ്ഞും കൊണ്ട് നിൽക്കുകയാണ്. കരഞ്ഞ് കലങ്ങിയ കണ്ണുകളുമായി വേദനിക്കുന്ന ഹൃദയത്തോടെ യേശുവിനെ കാണുവാനുള്ള അതിയായ മോഹത്തോടുകൂടെ മഗ്ദലന മറിയം അവിടെ നിൽക്കുകയാണ്. അവൾ കരയുന്നതിനിടയിൽ കല്ലറയിലേക്ക് കുനിഞ്ഞു നോക്കി. അവൾ കണ്ടത് വെള്ളവസ്ത്രധാരികളായ 2 ദൂതന്മാർ, ഒരുത്തൻ തലക്കിലും ഒരുത്തൻ കാൽക്കലും ഇരിക്കുന്ന കാഴ്ച കണ്ടു. ദൂതന്മാർ അവളോട് ചോദിച്ചു: സ്ത്രീയെ, നീ എന്തിനാണ് ഇങ്ങനെ കരയുന്നത്? പ്രിയമുള്ളവരെ, മഗ്ദലക്കാരത്തി മറിയ പ്രതിവചിച്ചത്, എൻ്റെ യേശുവിനെ ആരോ എടുത്തുകൊണ്ടുപോയി. അതേ നാശകരമായ കുഴിയിൽ നിന്നും, കുഴഞ്ഞതായ ചേറ്റിൽ നിന്നും, പാപത്തിൻ്റെ കരാള ഹസ്തത്തിൽ നിന്നും, പൈശാചികൻ്റെ അടിമനുഖത്തിൽ നിന്നും എന്നേക്കുമായി വീണ്ടെടുത്ത് അബ്ബാ പിതാവേ എന്ന് വിളിക്കുന്ന പുത്രത്വത്തിൻ്റെ ആത്മാവിനെ പകർന്നു തന്ന അരുമരക്ഷകനായ എൻ്റെ വീണ്ടെടുപ്പുകാരനെ ആരോ എടുത്തുകൊണ്ടുപോയി. അതിയായ ആഗ്രഹത്തോടെ യേശുവിനെ കാണുവാനുള്ള അതിയായ മോഹത്തോടുകൂടെ അതിരാവിലെ കല്ലറയ്ക്കൽ കരയുന്ന മഗ്ദലന മറിയത്തിൻ്റെ അടുക്കലേക്ക് യേശു കടന്നു വരികയാണ്. യേശു കല്ലറയിലില്ല, അവൻ ഉത്ഥാനം ചെയ്തു. പിന്നെ യേശു എവിടെയാണ്? വേർ ഇസ് ഹീ? വേർ ഇസ് ജീസസ് ക്രൈസ്റ്റ്? എവിടെയാണ് കർത്താവ്? നമുക്ക് കാണുവാൻ കഴിയും
കരയുന്നവരോടുകൂടെ യേശുവുണ്ട്. ആര് ഹൃദയം നുറുങ്ങുന്നുവോ, ആര് മനം കലങ്ങുന്നുവോ, ആരാകുലതയോടുകൂടെ ജീവിക്കുന്നുവോ, അവരുടെ അടുക്കലേക്ക് യേശു കടന്നു വരുന്നവനാണ്. ഹൃദയഭാരങ്ങൾ ഏറ്റെടുക്കുവാൻ, അവരുടെ ആകുലതകളെയും തുടച്ചു നീക്കുവാൻ, അവരുടെ എല്ലാവിധമായ ക്ലേശങ്ങൾക്കും അറുതി വരുത്തുവാൻ അരുമരക്ഷകനായ കർത്താവിന് കഴിയുമെന്നുള്ള ആ ഒരു വലിയ അനുഭവമാണ് ഇവിടെ നമുക്ക് കാണുവാൻ തക്കവണ്ണം സാധിക്കുന്നത്. കരഞ്ഞു കലങ്ങിയ കണ്ണുകളുമായി നിൽക്കുന്ന ആ മറിയയുടെ അടുക്കലേക്ക് യേശു കടന്നു വന്നു. എന്നിട്ട് പറയുക, എന്നിട്ട് അവളെ സാന്ത്വന സ്വരത്തിൽ വിളിച്ചു, മറിയേ എന്ന്. ക്ലേശങ്ങളും ഭാരങ്ങളും ജീവിതത്തിലേറുമ്പോൾ, രണ്ടു തുള്ളി കണ്ണു നീർ ദൈവസന്നിധിയിൽ വീഴ്ത്തുമ്പോൾ യേശു കടന്നു വരും. അതുകൊണ്ടാണ് സങ്കീർത്തനക്കാരൻ ഇപ്രകാരം പാടുന്നത്. 34-ാം സങ്കീർത്തനം അതിൻ്റെ 18-ാമത്തെ വാക്യത്തിൽ കാണാം. ഹൃദയം നുറുങ്ങിയവർക്ക് യഹോവ സമീപസ്ഥൻ, മനസ്സു തകർന്നവരെ അവൻ രക്ഷിക്കുന്ന ദൈവമാണ്. ദൈവത്തിൻ്റെ സാന്നിധ്യവും ദൈവിക രക്ഷയും ഒന്നിച്ചനുഭവിപ്പാൻ കഴിയുന്ന ഒരനുഭവമാണ് ദൈവസന്നിധിയിൽ കണ്ണുനീർ വീഴ്ത്തുമ്പോൾ. ഹൃദയം നുറുങ്ങിയവർക്ക് യഹോവ സമീപസ്ഥൻ, മനസ്സു തകർന്നവരെ അവൻ രക്ഷിക്കുന്നവനാണ്. എനിക്ക് രണ്ട് കുഞ്ഞുങ്ങളുണ്ട്. മൂത്ത മകൾ ഒരിടത്തിരുന്ന് ചിരിക്കുന്നു, അവൾ പൊട്ടിപ്പൊട്ടി ചിരിക്കുന്നു. രണ്ടാമത്തെ മകൾ മറ്റിടത്തിരുന്ന് വാവിട്ട് കരയുന്നു. ഒരു പിതാവെന്ന നിലയിൽ ഞാൻ ആരുടെ അടുക്കലേക്കാണ് ആദ്യം ഓടിയെത്തുന്നത്? പൊട്ടിച്ചിരിക്കുന്ന മകളെ അവളുടെ സന്തോഷത്തിൽ പങ്കുചേരുവാനാണോ ഞാൻ പോകുന്നത്, അതോ കരയുന്ന കുഞ്ഞിൻ്റെ അടുക്കലേക്കാണോ? എല്ലാവരും ഒരേ സ്വരത്തിൽ മറുപടി പറയും, കരയുന്ന കുഞ്ഞിൻ്റെ അടുക്കലേക്കായിരിക്കും അച്ഛൻ പോകുന്നത്. അതേ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, എനിക്ക് ഒരു മനുഷ്യൻ നിലയിൽ, ഒരു പിതാവെന്ന നിലയിൽ എൻ്റെ കരയുന്ന കുഞ്ഞിനോട് മനസ്സലിവ് തോന്നാമെങ്കിൽ, തൻ്റെ ഛായയിലും സാദൃശ്യത്തിലും നിർമ്മിച്ച അരുമരക്ഷകനായ കർത്താവിന് നമ്മൾ കരയുമ്പോൾ, അത് ഏത് മതസ്ഥരായിക്കൊള്ളട്ടെ, അത് സ്ത്രീ ആയിക്കൊള്ളട്ടെ, പുരുഷനായിക്കൊള്ളട്ടെ, അത് പ്രായഭേദമന്യേ ആരായിക്കൊള്ളട്ടെ, കരയുമ്പോൾ കർത്താവിനൊരടി മുന്നോട്ട് നടക്കുവാൻ സാധിക്കയില്ല. കണ്ണുനീർ തൂകുമ്പോൾ മനസ്സലിയുന്നവനാണ് കർത്താവ്. അവനോടി നമ്മുടെ അടുക്കലേക്ക് വരും, നമ്മെ കോരിയെടുക്കും. നല്ല ഇടയൻ പേർ ചൊല്ലി ആശ്വസിപ്പിക്കുന്നത് പോലെ, ആടിനെ തോളിലേറ്റി ആശ്വസിപ്പിക്കുന്നത് പോലെ, നമ്മുടെ നല്ല ഇടയനായ കർത്താവായ യേശു ക്രിസ്തു നാം ഓരോരുത്തരും ദൈവസന്നിധിയിൽ നുറുങ്ങുമ്പോൾ, വേദനിക്കുമ്പോൾ, ഹൃദയഭാരത്തോടെ കടന്നു വരുമ്പോൾ നമ്മെ അവൻ ശ്രദ്ധിക്കും, നമ്മെ അവൻ പേർ ചൊല്ലി വിളിക്കും, ആശ്വാസത്തോടുകൂടെ മടങ്ങിപ്പോകുവാൻ തക്കവണ്ണം നമുക്ക് സാധിക്കും. കരയുന്നവരോടുകൂടെ യേശുവുണ്ട്. ഇന്ന് ചിന്തിക്കുവാൻ ആഗ്രഹിക്കുന്നത്, നാം എന്തിനു വേണ്ടിയാണ് കരയേണ്ടത്? മൂന്ന് കാര്യങ്ങൾ ചിന്തിച്ച് എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കാം. എന്തിനു വേണ്ടിയാണ് നാം ഓരോരുത്തരും കരയേണ്ടത്? ഒന്നാമതായിട്ട്, ശമൂവേൽ പ്രവാചകന്റെ 1-ാം പുസ്തകം 1-ാം അധ്യായം പഠിക്കുമ്പോൾ അവിടെ വളരെ മനോവ്യസനത്തോടെ കഴിയുന്ന ഒരു സ്ത്രീയെ പരിചയപ്പെടുവാൻ കഴിയും. അവളുടെ പേര് ഹന്നയെന്നാണ്. എൽക്കാനയ്ക്ക് 2 ഭാര്യമാരുണ്ടായിരുന്നു. ഒരുത്തിയുടെ പേര് ഹന്ന എന്നും മറ്റൊരുത്തിയുടെ പേര് പെനിന്ന എന്നും. ഹന്നയ്ക്കും മക്കളില്ലായിരുന്നു, പെനിന്നയ്ക്കോ നല്ല ചുണക്കുട്ടന്മാരായ മക്കളുണ്ടായിരുന്നു. ആൺകുട്ടികളായിരിക്കാം ഒരു പക്ഷേ. പ്രിയമുള്ളവരെ, ചുണക്കുട്ടികളായ ഈ കുഞ്ഞുങ്ങളൊക്കെ മുറ്റത്ത് കളിക്കുമ്പോൾ ഈ ഹന്ന കൊതിയോടെ നോക്കുമായിരിക്കും, അയ്യോ എനിക്കൊരു കുഞ്ഞിനെ ദൈവം തന്നില്ലല്ലോ. പഴനിയമകാലത്ത് മക്കളില്ലായെങ്കിൽ നിന്ന് അനുഭവിക്കേണ്ടി വരുമെന്നുള്ള വ്യക്തമായ അറിവ് നമുക്കെല്ലാവർക്കും മനസ്സിലാക്കുവാൻ തക്കവണ്ണം സാധിക്കും. അതിന് ബോധപൂർവമായ തെളിവും വേദപുസ്തകം നൽകുന്നുണ്ട്. പുതിയ നിയമത്തിൽ ലൂക്കോസിന്റെ സുവിശേഷം പഠിക്കുമ്പോൾ സക്കറിയ പ്രവാചകനെ കുറിച്ചും എലിസബത്തിനെ കുറിച്ചും പറയുന്ന ആ വേദഭാഗം അതിൻ്റെ അവസാനമായി കാണുന്നു. എലിസബത്തിൻ്റെ നിന്ന യഹോവയാം ദൈവം നീക്കിക്കളഞ്ഞുവെന്ന്. അപ്പോൾ പഴനിയമ കാലത്ത് മക്കളില്ലായെങ്കിൽ നിന്ന് അനുഭവിക്കേണ്ടി വരും എന്നുള്ള ആ ഒരു അനുഭവം നമുക്ക് വ്യക്തമായി മനസ്സിലാക്കുവാൻ കഴിയും. ഇവിടെ ഹന്നയ്ക്ക് മക്കളില്ല,
അവൾ പെനിന്നയുടെ മക്കളെ കണ്ട് കൊതിയോടെ നോക്കുന്നുണ്ടായിരിക്കാം. അപ്പോൾ പെനിന്ന തൻ്റെ മക്കളെ, നല്ല കുസൃതി കുടുക്കുകളായ മക്കളെ നോക്കിക്കൊണ്ട് സന്തോഷത്തോടുകൂടെയും ഒപ്പം ഹന്നയെ നോക്കി പുറുപുറുപ്പോടെ നിന്ന മനോഭാവത്തോടെയും നോക്കുന്ന ഒരനുഭവം നമുക്കൊന്ന് ഭാവന കാണാം. വേദനയും നിന്ദയും ഒക്കെ സഹിച്ച് മനം അടുത്തിരിക്കുന്ന ഒരവസ്ഥയിൽ ഹന്ന എത്തിച്ചേർന്നു. വീട്ടിൽ സ്വൈരതയില്ല, മനസ്സമാധാനം നഷ്ടപ്പെട്ടു. അല്പം ആശ്വാസ തരുന്നത് എൽക്കാന മാത്രമാണ്. ഹന്ന പെനിന്നയിൽ നിന്നും അതേപോലെ അവരുടെ ചാർച്ചക്കാരിൽ നിന്നുമൊക്കെയും മനം മടുപ്പിക്കുന്ന വാക്കുകൾ കേട്ട് വേദനിക്കുന്ന മനസ്സോടുകൂടെ പ്രിയമുള്ളവരെ, ഒന്നുകൂടി വ്യക്തമാക്കുകയാണെങ്കിൽ, കൈയും കാലുമുള്ള ഒരഗ്നിപർവ്വതം കണക്കെ എപ്പോ വേണമെങ്കിലും പൊട്ടിത്തെറിക്കുവാൻ കഴിയുന്നത്ര ആ ഒരു അനുഭവത്തിൽ ജീവിക്കുന്ന ഹന്ന ഒരു കാര്യം തീരുമാനിച്ചുറച്ചു: എനിക്ക് ഭവനത്തിൽ സ്വസ്ഥതയില്ല, എനിക്കെൻ്റെ ചാർച്ചക്കാരിൽ നിന്നും സമാധാനം കിട്ടുന്നില്ല, ദൈവം എനിക്ക് കുഞ്ഞുങ്ങളെ തരുന്നില്ലല്ലോ, എനിക്ക് സമാധാനം ലഭിപ്പാൻ തക്കവണ്ണം ഞാൻ ദൈവാലയത്തിലേക്ക് കടന്നു ചെല്ലും. അവൾ തീരുമാനമെടുത്തു, അവൾ ദേവാലയത്തിലേക്ക് കടന്നു ചെല്ലുകയാണ്. എന്നാൽ പടപേടിച്ച് പന്ത്രത്തി എന്നപ്പോ ചൂട്ടും കെട്ടി പടയെന്ന് ചൊല്ലുമാറ് അവർ ദേവാലയത്തിലേക്ക് കടന്നു ചെന്നു. അവിടെ ഏലി പുരോഹിതന്റെ മനം മടുപ്പിക്കുന്ന വാക്കുകൾ. പക്ഷെ തന്നെ പരിഹസിക്കുന്ന ഏലി പുരോഹിതനെ അവൾ വളരെ ബഹുമാനത്തോടുകൂടിയാണ് സംബോധന ചെയ്യുന്നത്. ഇന്നത്തെ സ്ത്രീകളൊക്കെ ആയിരുന്നെങ്കിൽ, ഇന്നത്തെ കാലഘട്ടത്തിൽ ആ സംഭവിച്ചിരുന്നെങ്കിൽ, ഇന്ന് നമ്മൾ എന്തെല്ലാം പ്രശ്നങ്ങൾ ഉണ്ടാക്കുമായിരുന്നു. ഏലി പുരോഹിതൻ ഹന്നയെ നോക്കിക്കൊണ്ട് പറയുകയാണ്, നീ മദ്യപിച്ചത് കൊണ്ടാണ് നിനക്കിങ്ങനെ പ്രാർത്ഥിക്കുവാൻ കഴിയുന്നത്. ഒരു സ്ത്രീത്വത്തെ അപമാനിക്കുകയാണ് ചെയ്തത്. പക്ഷേ അതൊരു പുരോഹിതനാണ്, അതൊരു ഒരു പ്രായമുള്ള ഒരു വ്യക്തിത്വമാണെന്നുള്ള ബോധ്യത്തോടുകൂടെ വളരെ ആദരവും ഒപ്പം ഭയവും ഭക്തിയോടുകൂടെയും ഈ ഹന്ന ഏലി പുരോഹിതനോട് പറയുകയാണ്, യജമാനനെ, ഞാൻ മദ്യപിച്ചിട്ടില്ല, ഞാൻ വീഞ്ഞു കുടിച്ചിട്ടില്ല, ഞാൻ മനോവ്യസനമുള്ളൊരു സ്ത്രീയ. എൻ്റെ ഹൃദയത്തിലെ ഭാരങ്ങൾ ഞാൻ ദൈവസന്നിധിയിലേക്ക് ഇറക്കി വെക്കുകയായിരുന്നു. എനിക്ക് പറയുവാൻ കഴിയുന്നില്ല, ഒരു വിതുമ്പൽ മാത്രമേ എന്നിൽ നിനക്ക് കാണുവാൻ കഴിഞ്ഞുള്ളൂ. അപ്പോൾ ഏലി പുരോഹിതൻ അവളെ അനുഗ്രഹിക്കുന്നതായിട്ടും കാണുവാൻ കഴിയും. ഒന്നാമതായിട്ട് കരയേണ്ടത് ബിഫോർ അവർ പേഴ്സണൽ നീഡ്സ്, വ്യക്തിപരമായ ആവശ്യങ്ങളും പേറിക്കൊണ്ട് കരയുക, മനോവ്യസനത്തോടെ കരയുക. പ്രിയമുള്ളവരെ, നമ്മളുടെ കണ്ണുനീരിന് വിലയുണ്ട്. ദൈവസന്നിധിയിൽ ഏറ്റവും വിലപിടിപ്പുള്ളത് കണ്ണുനീരാണ്. ഞാൻ ഓർത്തു പോവുകയാണ്, ഒരു ഭക്തനായ മനുഷ്യ എഴുതിയ പുസ്തകത്തിൽ ഇപ്രകാരം രേഖപ്പെടുത്തിയിരിക്കുന്നു: ദൈവം ഒരു മാലാഖയെ ഭൂമിയിലേക്ക് അയച്ചു. എന്തിനെന്നോ, ഈ ഭൂമിയിലെ ഏറ്റവും വിലപിടിപ്പുള്ള ഒരു വസ്തു ദൈവസന്നിധിയിൽ കൊണ്ടെത്തിക്കണം. മാലാഖ ദൈവനിയോഗപ്രകാരം ഭൂമിയിലേക്ക് പറന്നു, ഭൂമിയിൽ അങ്ങോളം ഇങ്ങോളം സഞ്ചരിച്ചു, സ്വർണമൊക്കെ എടുത്ത് നോക്കി, വജ്രമൊക്കെ എടുത്തു നോക്കി, അതൊന്നും ദൈവസന്നിധിയിൽ വിലപിടിപ്പുള്ളതാണെന്ന് മാലാഖയ്ക്ക് അത് മനസ്സിലാക്കുവാൻ തക്കവണ്ണം കഴിഞ്ഞു. അത് വിലപിടിപ്പുള്ള വസ്തു അല്ല എന്ന ബോധ്യത്തോടുകൂടെ ഈ മാലാഖ അതുപേക്ഷിച്ച് മറ്റു പലതും അന്വേഷിച്ചു. പക്ഷേ ദൈവസന്നിധിയിൽ വിലപിടിപ്പുള്ള വസ്തു കണ്ടെത്താതെ മാലാഖ തിരിച്ചു പോകാനായിട്ട് ഒരുങ്ങുകയാണ്. തൻ്റെ ഊഴമൊക്കെ തീർന്നു, പോകാനായിട്ട് ഒരുങ്ങിയപ്പോൾ അടുത്തൊരു ദേവാലയം കണ്ടു. ദേവാലയത്തിൽ പോയി പ്രാർത്ഥിച്ചിട്ട് പോകാമെന്ന് കരുതി മാലാഖ ദേവാലയത്തിലേക്ക് പറന്നു. ദേവാലയത്തിൻ്റെ ഒരു ഭാഗത്ത് നിന്നുകൊണ്ട് പ്രാർത്ഥിക്കുമ്പോൾ ഒരു സങ്കട ശബ്ദം കേട്ടു. മാലാഖ ആ ഭാഗത്തേക്ക് നോക്കി, ഒരു സാധു സ്ത്രീ മുട്ടുകുത്തി കണ്ണുനീരോടെ പ്രാർത്ഥിക്കുകയാണ്. മാലാഖ തൻ്റെ പ്രാർത്ഥനയൊക്കെ അവസാനിപ്പിച്ചിട്ട് ഇവൾ പ്രാർത്ഥിക്കുന്ന എന്താണെന്ന് അറിയുവാൻ തക്കവണ്ണം ശ്രദ്ധിക്കാൻ തുടങ്ങി. അപ്പോൾ മാലാഖയ്ക്ക് കേൾക്കുവാൻ കഴിഞ്ഞത് മനുഷ്യർക്ക് അസാധ്യമായ ചില കാര്യങ്ങൾ, വൈദ്യശാസ്ത്രം പരാജയപ്പെട്ട ചില വിഷയങ്ങൾ,
ഈ സ്ത്രീ ദൈവസന്നിധിയിൽ നിരത്തിവെച്ച് പ്രാർത്ഥിക്കുകയാണ്. മലാഖ സ്വർഗത്തിലേക്ക് നോക്കി. അട്ടെ, ഇവൾ പ്രാർത്ഥിക്കുന്ന വിഷയത്തിൻ്റെ മുമ്പിൽ ദൈവം പ്രവർത്തിക്കുന്നുണ്ടോ പ്രതികരിക്കുന്നുണ്ടോ എന്നറിയുവാൻ സ്വർഗത്തിലേക്ക് നോക്കിയപ്പോൾ കണ്ടത് സ്വർഗം തുറക്കുന്നു. ഈ സ്ത്രീ നിരത്തിവെച്ച വിഷയങ്ങളുടെ മേൽ ആദിയിൽ വെള്ളത്തിൻ്റെ മേൽ പരിശുദ്ധാത്മാവ് പരിവർത്തിച്ചതുപോലെ ദൈവത്തിൻ്റെ ആത്മാവ് പരിവർത്തിക്കുന്നതായിട്ട് ബോധ്യപ്പെട്ടു. മാലാഖ ചിന്തിക്കുവാൻ തുടങ്ങി. അട്ടെ, ഇവൾ പൊന്നോ പണമോ കൊടുത്തില്ലല്ലോ, ഇത്ര അസാധ്യമായ കാര്യങ്ങളൊക്കെ ദൈവം സാധ്യമാക്കി തീർക്കുവാൻ തക്കവണ്ണം ഇവൾ എന്താണ് കൊടുത്തത്? പകരമായി മാലാഖ അവളെ ശ്രദ്ധിച്ചു നോക്കിയപ്പോൾ കണ്ട കാഴ്ച അവളുടെ മുമ്പില് തളം കെട്ടിക്കിടക്കുന്ന കണ്ണുനീർത്തുള്ളികളാണ്. മാലാഖയ്ക്ക് ബോധ്യമായി ഈ ലോകത്തിലെ ഏറ്റവും വിലപിടിപ്പുള്ള വസ്തു കണ്ണുനീരാണ്. അതേ പ്രിയ സഹോദരങ്ങളെ, നമ്മുടെ ഈ ലോക ജീവിതത്തിൽ ഏറ്റവും വിലപിടിപ്പുള്ളതായിട്ടൊന്നു മാത്രമേ ഉള്ളൂ, അത് കണ്ണുനീരാണ്. നമ്മൾ ദൈവസന്നിധിയിൽ ഒഴുക്കുന്ന കണ്ണുനീരിന് ദൈവം പ്രതിഫലം തരും. കണ്ണുനീരോടെ വിതയ്ക്കുന്നവൻ ആർപ്പോടെ കൊയ്യും. നമ്മൾ കണ്ണുനീരൊഴുക്കുമ്പോൾ അതിൻ്റെ പ്രതിഫലം ദൈവം തരാതിരിക്കയില്ല. നാം ഇന്ന് കണ്ണുനീരൊഴുക്കി പ്രാർത്ഥിക്കുക. നമ്മുടെ നീർന്ന പ്രശ്നങ്ങളുടെ മുമ്പിൽ പതറിപ്പോകാതെ, മനക്ലേശങ്ങളും വേദനകളും ജീവിതത്തിൽ കുമിഞ്ഞുകൂടുമ്പോൾ, ഒന്നു മാറി രോഗവും ദുഃഖവും നമ്മെ കീഴ്പ്പെടുത്തുമ്പോൾ, പ്രശ്നങ്ങളുടെ വേലിയേറ്റം സംഭവിക്കുമ്പോൾ, ദൈവസന്നിധിയിൽ ഉള്ളുരി പ്രാർത്ഥിക്കുവാൻ തക്കവണ്ണം നമുക്കിടയാവണം. അപ്പോൾ ദൈവത്തിൻ്റെ പരിശുദ്ധ റൂഹ നമ്മിൽ പരിവർത്തിക്കും, നമ്മുടെ വിഷയങ്ങൾ ഏറ്റെടുക്കും, അവിടെ പ്രവർത്തിക്കും. ഞാൻ ഓർത്തു പോവുകയാണ്, 2 വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ അഹമ്മദാബാദ് പള്ളിയിൽ കൺവെൻഷനായിട്ട് പോയി. അവിടെ കൺവെൻഷൻ പ്രസംഗം കഴിഞ്ഞ് തിരിച്ച് നാട്ടിലെത്തിയപ്പോൾ എന്നെ ഒരു സ്ത്രീ വിളിച്ചു, അച്ചോ ഒരു വിഷയത്തിൻ്റെ മേൽ ഒന്ന് പ്രാർത്ഥിക്കണം. ഞാൻ ചോദിച്ചു, എന്താ വിഷയം? എൻ്റെ മകളുടെ വിവാഹം നടക്കുന്നില്ല. 28 വയസ്സായ അച്ചോ, സുമുഖിയാണ്, സുന്ദരിയാണ്, അവൾ എഞ്ചിനീയറാണ്, പക്ഷേ സാമ്പത്തികമായി ഞങ്ങൾ വളരെ ഔന്നത്യം പ്രാപിച്ച ഒരു കുടുംബമാണ്. ഞങ്ങൾ വലിയ ബിസിനസ്സുകാരാണ്, ഏക മകൾ, പക്ഷേ നല്ല ആലോചനയൊന്നും വരുന്നില്ല. ഞാൻ പറഞ്ഞു, ഞാൻ പ്രാർത്ഥിക്കാമെന്ന് പറയുന്നതിന് മുമ്പ് ഞാൻ 3 കാര്യങ്ങൾ അവരോട് ചെയ്യുവാൻ ആവശ്യപ്പെട്ടു. ഞാൻ പറഞ്ഞു, 3 കാര്യങ്ങൾ നിങ്ങൾ ചെയ്യണം. എന്താണ് അച്ചോ? ഞങ്ങളത് ചെയ്യാം. ഞാൻ പറഞ്ഞു, 1, നിങ്ങൾ വരുന്ന 50 ദിവസക്കാലം, വലിയ നോയമ്പിൻ്റെ കാലമായിരുന്നു അത്, വലിയ നോയമ്പിൽ നിങ്ങൾ 50 ദിവസക്കാലം ഉപവസിച്ചു പ്രാർത്ഥിക്കണം. പ്രാർത്ഥിക്കാച്ചു, ഞങ്ങൾ കുടുംബമായി 50 ദിവസം ഉപവസിക്കാം. 2 കാര്യം, നിങ്ങൾ ഭാര്യയും ഭർത്താവും കൂടി കരം പിടിച്ച് പ്രാർത്ഥിക്കണം. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 18-ാം അധ്യായത്തിൽ കാണാം, 2 പേർ ഐകമത്യത്തോടെ പ്രാർത്ഥിച്ചാൽ ആ വിഷയത്തിൻ്റെ മേൽ ദൈവം പ്രവർത്തിക്കും. ഈ ഭൂമിയിൽ ഒരു വിഷയത്തിന്മേൽ 2 പേർ ഐകമത്യപ്പെട്ടാൽ ദൈവം നൽകിത്തരുമെന്ന് വാഗ്ദത്തമുണ്ടല്ലോ. നിങ്ങൾ കരം പിടിച്ചു പ്രാർത്ഥിക്കണം. 3-ാമതായിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് കുമ്പിട്ട് പ്രാർത്ഥിക്കണം, മുട്ടുകുത്തി പ്രാർത്ഥിക്കണം. ചെയ്യാമച്ചോ? ഞാൻ പറഞ്ഞ, 50 ദിവസം കഴിയുമ്പോൾ ദൈവം പ്രവർത്തിക്കും, ഞാനും പ്രാർത്ഥിച്ചുകൊള്ളാം. പ്രിയമുള്ള സഹോദരങ്ങളെ, 50 ദിവസം ഞാനും പ്രാർത്ഥിച്ചു. പുതുഞ്ഞാറാഴ്ച ആ സ്ത്രീ എന്നെ വിളിച്ചു. 50 ദിവസം കഴിഞ്ഞ്, ഈസ്റ്റർ കഴിഞ്ഞ് പുതുഞ്ഞാറാഴ്ച എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, അച്ചോ ഒരു ഗുഡ് ന്യൂസ് ഉണ്ട്, എൻ്റെ മകളുടെ വിവാഹം എല്ലാം വാക്കുറപ്പായി. സിംഗപ്പൂരുകാരനാണ് പയ്യൻ, സുമുഖനാണ്, സുന്ദരനാണ്, മദ്ബഹായിൽ കയറുന്നവനാണ്, ശുശ്രൂഷ ചെയ്യുന്നവനാണ്, സാമ്പത്തികമുള്ളവരാണ് എന്നൊക്കെ അങ്ങോട്ട് വാചാലമായി സംസാരിച്ചിട്ട് ഈ സ്ത്രീ പെട്ടെന്ന് സംസാരം നിർത്തി. എന്നിട്ട് എന്നോട് പറയുകയാണ്, അച്ചോ ഭാവി മരുമകൻ്റെ ശ്രേഷ്ഠതകൾ വിളമ്പാനല്ല ഞാൻ വിളിച്ചത്, ഒരു യാഥാർത്ഥ്യം അച്ഛനെ ബോധ്യപ്പെടുത്തുവാനാണ്. ഞാൻ ചോദിച്ചത്, എന്താണത്? അച്ചോ കഴിഞ്ഞ 29 വർഷക്കാലം ഞങ്ങളുടെ ദാമ്പത്യ ജീവിതത്തിൽ, ഞങ്ങളുടെ കുടുംബ ജീവിതത്തിൽ ഞങ്ങൾ ഉപവസിച്ചിട്ടേയില്ല. ഞങ്ങൾ വെറും
ഒന്നാമതേ ക്രിസ്ത്യാനികളായി ജീവിച്ചു, പള്ളിയിൽ പേരിനും മാത്രം പോകും, ഞങ്ങൾ തിരിച്ചു വരും, ദൈവാലയത്തോടോ ദൈവത്തോടോ ഒന്നും യാതൊരു ബന്ധമോ ഞങ്ങൾക്കില്ലായിരുന്നു. 50 ദിവസക്കാലം ഞങ്ങൾ ഉപവസിച്ചത് ആദ്യമായിട്ടാണ്. രണ്ടാമത് ആ സ്ത്രീ പറയുക, അച്ഛോ, കഴിഞ്ഞ 29 വർഷത്തെ ദാമ്പത്യ ജീവിതത്തിൽ ഞങ്ങൾ അന്ന് വിവാഹ നാളിൽ കൈപിടിച്ചതാ, പിന്നെ കൈപിടിച്ചിട്ടില്ലെന്ന്. ഞങ്ങൾ ഇപ്പോഴാണ് കൈപിടിക്കുന്നത്, ഒരുമിപ്പോടെ. ഞങ്ങൾ പ്രാർത്ഥിച്ചു, കണ്ണുനീരോടെ പ്രാർത്ഥിച്ചു. മൂന്നാമതായിട്ട്, അച്ഛോ, കഴിഞ്ഞ 29 വർഷത്തിൽ ദാമ്പത്യ ജീവിതം അനുഭവിക്കുമ്പോൾ ഞങ്ങളുടെ ജീവിതത്തിൽ കുടുംബ പ്രാർത്ഥന ഇല്ലായിരുന്നു. പലരും പല സമയത്ത് കയറി വരും, കുരിശു വരച്ച് കിടക്കുന്ന നാമതേ ക്രിസ്ത്യാനികളായി ഞങ്ങൾ അധപതിച്ചു പോയി. എന്നാൽ ഞങ്ങൾ കസേരപ്പുറത്ത് നിന്ന് പ്രാർത്ഥിക്കുമായിരുന്നു, ക്ലിപ്ത ടൈമില്ലായിരുന്നു. എന്നാൽ ഈ 50 ദിവസക്കാലം ഒരു പാവിരിച്ച് ഞങ്ങൾ അപ്പനും അമ്മയും മകളും കൂടി മുട്ടുകുത്തി സങ്കട ഹൃദയത്തോടെ കരം പിടിച്ച് പ്രാർത്ഥിച്ചപ്പോൾ ദൈവം തന്നച്ചോ അനുഗ്രഹം. ഞാനിത് ഈ മദ്ബഹായുടെ മുമ്പാകെ പരിശുദ്ധന്റെ കബറിടത്തിന് മുമ്പാകെ നിന്നുകൊണ്ട് കള്ളം പറയുകയല്ല. അവർ പറഞ്ഞ അതേ വാചകം ഞാൻ പറഞ്ഞു. എന്നിട്ട് അവർ അവസാനം കൂട്ടിച്ചേർത്തു, അച്ഛൻ എവിടെ പോയാൽ ഇതുകൂടി പറഞ്ഞേക്കണേന്ന്. ആ കല്യാണ ഉറപ്പിന് ഞാൻ പോയി. ഇന്ന് സന്തോഷത്തോടെ അവർ ജീവിക്കുന്നു. പ്രിയമുള്ളവരെ, കുടുംബമായി വ്യക്തികളായി ദൈവസന്നിധിയിൽ നമ്മുടെ എല്ലാ പ്രശ്നങ്ങളും നിരത്തിവെക്കുമ്പോൾ, അപ്പാ എന്ന് വിളിച്ച് കരയുമ്പോൾ, പരിഹാസങ്ങളുടെയും നിന്ദയുടെയും കൂരമ്പുകൾ ഹൃദയത്തിൽ തറയ്ക്കുമ്പോൾ, മുട്ടുകുത്തി കണ്ണുനീരോടെ ക്രൂശിലേക്ക് നോക്കി അവങ്കലേക്ക് നോക്കിയവർ പ്രകാശിതരായി. അവരുടെ മുഖം ലജ്ജിച്ചു പോയതുമില്ല. എളിയവൻ നിലവിളിച്ചു, യഹോവ കേട്ടു, സകല കഷ്ടങ്ങളിൽ നിന്നും വിടുവിച്ചു എന്ന വചനപ്രകാരം ഒരു കഷ്ടം പോലും ബാക്കി വയ്ക്കാതെ എല്ലാ കഷ്ടങ്ങളിൽ നിന്നും നമ്മെ വിടുവിക്കുവാൻ ത്രാണിയുള്ളവനാണ് നമ്മുടെ അരുമരക്ഷകനായ യേശു എന്നുള്ള വിശ്വാസം നമ്മെ ഭരിക്കണം. ഇന്നല്ലെങ്കിൽ നാളെ എന്റെ ദൈവം എന്റെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം തരും എന്നുള്ള ആ ഉറച്ച വിശ്വാസം നമുക്കുണ്ടാവണം. അത് ഭാവന കണ്ട് പ്രാർത്ഥിക്കണം, ദൈവം തരുന്നതായിട്ട് ഭാവന കാണണം. പ്രിയമുള്ളവരെ, അതാണ് വിശ്വാസം. വിശ്വാസം എന്നതോ ആശിക്കുന്നതിൻ്റെ ഉറപ്പും കാണാത്ത കാര്യങ്ങളുടെ നിശ്ചയവുമാകുന്നു. ഭാവന കണ്ട് പ്രാർത്ഥിക്കണം, ദൈവം തരുന്നതായിട്ട് ഭാവന കാണണം. പ്രിയമുള്ളവരെ, എന്തിനു വേണ്ടി കരയണം? ഒന്ന്, മനോവ്യസനത്തോടെ വ്യക്തിപരമായ ആവശ്യങ്ങൾ നിരത്തിവെച്ചുകൊണ്ട് കരയുക. രണ്ടാമതായിട്ട്, എന്തിനു വേണ്ടി കരയണം? അവനിവിടെ ഇല്ല, അവൻ ഉയർത്തെഴുന്നേറ്റു. യേശു എവിടെ? അവൻ കരയുന്നവരോടുകൂടി ഉണ്ട്. ഒന്ന്, വ്യക്തിപരമായ ആവശ്യങ്ങളും പേറിക്കൊണ്ട്. രണ്ട്, വ്യക്തിപരമായ ആവശ്യങ്ങളെക്കാൾ ഉപരിയായി സമൂഹ നന്മയ്ക്ക് വേണ്ടി മറ്റുള്ളവർക്ക് വേണ്ടി കരയുവാൻ ബാധ്യസ്ഥരാണ് നാം ഓരോരുത്തരും. സ്വന്തം കാര്യം സിന്ദാബാദ് അതല്ല, നമ്മുടെ ആവശ്യങ്ങളെക്കാൾ ഉപരിയായി എൻ്റെ സ്നേഹിതൻ്റെ, എൻ്റെ അയൽക്കാരൻ്റെ, എൻ്റെ ബന്ധുമിത്രാദിയുടെ, എൻ്റെ സഭയ്ക്ക് വേണ്ടി, സമൂഹത്തിന് വേണ്ടി അലമുറയിടുവാൻ, കരയുവാൻ നമ്മൾ ബാധ്യസ്ഥരാ. വാസ്തവമായും ഒരു ക്രിസ്ത്യാനിക്ക് ഈ ഭൂമിയിൽ ഇന്നിൻ്റെ കാലഘട്ടത്തിൽ ചിരിക്കുവാൻ അർഹതയില്ല. ശരിയല്ലേ? മറ്റുള്ളവരുടെ വേദനകൾ മനസ്സിലാക്കുമ്പോൾ, ഇന്ന് പകർച്ചപ്പനി, പക്ഷിപ്പനി, ഇന്ന് അനവധി കൃഷിക്കാർ, താറാവ് കൃഷിക്കാർ വളരെ ഭാരപ്പെടുന്നു. ഇന്നത്തെ പത്രം വായിച്ചപ്പോൾ ഹൃദയം തകർക്കുന്ന ഒരു കാഴ്ച. ആയിരക്കണക്കിന് താറാവുകളെ ജീവനോടെ ചാക്കിൽ കെട്ടി കത്തിച്ചു കളയുന്ന ഒരനുഭവം. പ്രിയമുള്ളവരെ, ഒരു താറാവ് കൃഷിക്കാരൻ എങ്ങനെ സഹിക്കും? അവൻ്റെ അന്നം മുടങ്ങിയില്ലേ? അവൻ്റെ വേദന നാം മനസ്സിലാക്കുന്നുണ്ടോ? ക്യാൻസർ സെന്ററുകളിൽ കടന്നിയെല്ലാമെങ്കിൽ എത്രയധികം പ്രായഭേദമന്യേ എത്രയധികം ആളുകൾ ക്യാൻസർ രോഗത്താൽ ഭാരപ്പെടുന്നു. എൻ്റെ ഇടവക കല്ലിമേക്കല്ലുവളയം മാവേലിക്കര കല്ലിമേക്കല്ല് കൊല്ലടോ പാലത്തിനടുത്താണ് ഞാൻ താമസിക്കുന്നത്.
അവിടെ ഞാൻ കഴിഞ്ഞ രണ്ടാഴ്ചകൾക്ക് മുമ്പ് തന്നെ ഒരു മുസ്ലിം സ്ത്രീ വിളിച്ചുകൊണ്ട് പോയി, അച്ചോ ഒന്ന് പ്രാർത്ഥിക്കണം, ഞങ്ങൾക്ക് വിശ്വാസമുണ്ട്. അച്ചോ, ഹസീന എന്ന് പറയുന്ന കുട്ടി, ഞാനും ട്രസ്റ്റിയും ഇടവക ജനങ്ങളും കൂടി കടന്നു ചെന്നു. ആ കുട്ടിയെ കണ്ടപ്പോൾ വളരെയധികം വേദനിച്ചു. 10 വയസ്സ്, നല്ല അമ്പൂറ്റി ഒരു പെൺകുട്ടി. അവളുടെ തലയ്ക്ക് ക്യാൻസറാണ്. ഡോക്ടർമാർ നേഴ്സിംഗ് കെയറിന് വേണ്ടി വിട്ടിരിക്കുക. ഞാൻ ഉള്ളം കലങ്ങി, എൻ്റെ മകളുടെ പ്രായമേ ഉള്ളൂ. പ്രിയമുള്ളവരെ, അമ്മയോട് അവൾ എന്തൊക്കെയോ ചോദിക്കുന്നു. അവൾക്ക് ആ ക്യാൻസറിൻ്റെ തീവ്രത മനസ്സിലാക്കുവാൻ കഴിഞ്ഞിട്ടില്ല. അവൾ നാളെ മരിച്ചു പോകുമെന്നും അവൾക്ക് മനസ്സിലാക്കുവാൻ കഴിഞ്ഞിട്ടില്ല. അമ്മയുടെ മുമ്പിൽ കൊഞ്ചുന്ന ഒരു മകൾ. ലേക് ഷോർ ഹോസ്പിറ്റലിൽ ഞാൻ കഴിഞ്ഞ ആഴ്ച ഞാൻ കടന്നു ചെന്നു. 15 വയസ്സുകാരൻ, 5 വയസ്സുകാരൻ ചെങ്ങന്നൂർ സ്വദേശികളാണ്. ക്യാൻസർ രോഗത്താൽ ഭാരപ്പെടുന്നു. പ്രിയമുള്ളവരെ, എത്രയധികം കുഞ്ഞുങ്ങൾ, എത്രയോ അധികം ക്യാൻസർ രോഗികൾ. ക്യാൻസർ മാത്രമല്ല, പലവിധമായ രോഗങ്ങളാൽ ഭാരപ്പെടുന്നവർ, വേദനിക്കുന്നവർ, അപകട മരണം കൂടുന്നു, മനുഷ്യന്റെ സ്വസ്ഥത നഷ്ടപ്പെടുന്നു. മറ്റു പല രാജ്യങ്ങളിലും തീവ്രവാദ പ്രവർത്തനങ്ങൾ മൂലം എത്രയധികം പേർ കൊല്ലപ്പെട്ടുകൊണ്ടിരിക്കുന്നു. ഇതൊക്കെയും നമ്മുടെ ചുറ്റുപാടുകൾ നടക്കുമ്പോൾ ഒരു ക്രിസ്ത്യാനി എന്ന നിലയിൽ നമുക്കൊരു നിമിഷം പോലും ചിരിക്കുവാൻ അവകാശമില്ല, അർഹതയില്ല. പ്രാർത്ഥിക്കുവാൻ മാത്രമേ, കരയുവാൻ മാത്രമേ, നെടുവീർപ്പിടുവാൻ മാത്രമേ നമുക്ക് അവകാശമുള്ളൂ. മറ്റുള്ളവർക്ക് വേണ്ടി കരയണം. ബി ഫോർ അതേഴ്സ്, മറ്റുള്ളവർക്ക് വേണ്ടി കരയുന്ന ഒരു ജീവിതമായി തീരണം നമ്മുടേത്. എനിക്ക് വേദപുസ്തകത്തിൽ ഇഷ്ടമുള്ളൊരു പ്രവാചകനുണ്ട്, നെഹമ്യാ പ്രവാചകൻ. നെഹമ്യാ പ്രവാചകന്റെ പുസ്തകം നിങ്ങൾ വീട്ടിൽ പോയി വായിക്കണം. അവിടെ കാണാം, പ്രവാസ ജീവിതം നയിക്കുന്ന നെഹമ്യാ പ്രവാചകൻ അർത്ഥശേഷ്ഠ രാജാവിൻ്റെ രാജധാനിയിൽ വീഞ്ഞു പകർന്നു കൊടുത്തുകൊണ്ടിരിക്കുന്ന ജോലിയാണ് അദ്ദേഹത്തിന്. പ്രവാചകനാണ്, പക്ഷെ പ്രവാസത്തിൽ പിടിച്ചുകൊണ്ട് വന്നിരിക്കുന്നു. 1-ാമത്തെ അധ്യായത്തിൽ വളരെ കാലങ്ങൾക്ക് ശേഷം യെരുശലേമിൽ നിന്നും ഒരു സന്ദേശം താൻ കേട്ടിരിക്കുന്നു, ഒരു ദുഃഖവർത്തമാനം. എന്തെന്നറിയാമോ? യെരുശലേമിന്റെ മതിലുകൾ ഇടിഞ്ഞ്, പിതാക്കന്മാരുടെ കലകളൊക്കെ തീ വെച്ച് ചുട്ടു നശിച്ചിരിക്കുന്നു, ശത്രു സംഹാര താണ്ഡവമാടിയിരിക്കുന്നു. നെഹമ്യാ പ്രവാചകൻ അത് കേട്ടിട്ട് ഉപവസിച്ചു, വളരെ കരഞ്ഞു. തൻ്റെ സ്വന്തം കുടുംബത്തിൻ്റെയോ തൻ്റെയോ കാര്യമല്ല, യെരുശലേമിന്റെ മതിലുകൾ ഇടിഞ്ഞു, പിതാക്കന്മാരുടെ കല്ലറകൾ തീ വെച്ച് ചുട്ടു നശിച്ചു കിടക്കുന്നു. അയ്യോ, കരയുന്ന പ്രവാചകൻ. 2-ാമത്തെ അധ്യായത്തിൽ കാണാം, കരയുന്നതിനിടയിൽ ദുഃഖത്തോടുകൂടെ തൻ്റെ ജോലിയിൽ തൻ വ്യാപൃതനായി. വീഞ്ഞ് രാജാവിന് വിളമ്പിക്കൊടുക്കുമ്പോൾ രാജാവ് നെഹമ്യാവേ എന്ന് വിളിച്ചു. എന്നിട്ട് ചോദിക്കുന്നു, നിന്റെ മനോദുഃഖം എന്താണ്? ഇത് മനോദുഃഖമല്ലാതെ മറ്റൊന്നുമല്ല. നിന്റെ മുഖം എന്താണ് വാടിയിരിക്കുന്നത്? ഇത് മനോദുഃഖമല്ലാതെ മറ്റൊന്നുമല്ല. നെഹമ്യാവ് സ്വർഗത്തിലെ ദൈവത്തോട് പ്രാർത്ഥിച്ചിട്ട് മറുപടി കൊടുക്കുന്നു. എന്താ മറുപടി കൊടുത്തെന്ന് അറിയാമോ? എന്റെ പിതാക്കന്മാരുടെ കലറുകൾ ഇടിഞ്ഞു കിടക്കുമ്പോൾ, മതിൽ തീ വെച്ച് ചുട്ടു നശിച്ചു കിടക്കുമ്പോൾ ഞാൻ എങ്ങനെ കരയാതിരിക്കും? അതേ, സമൂഹത്തിൽ അനർത്ഥം നായാടി അനേകർ നശിക്കുമ്പോൾ, മദ്യപാനികളുടെ എണ്ണം വർദ്ധിക്കുമ്പോൾ, ഇന്നത്തെ യുവതലമുറ മദ്യത്തിനും മയക്കുമരുന്നിനും അടിമപ്പെട്ട് തങ്ങളുടെ ബുദ്ധിശക്തിയും കർമ്മശേഷിയും നശിപ്പിക്കുമ്പോൾ, ദൈവത്തിൽ നിന്നും അകന്ന് പാപകരമായ ജീവിതം നയിക്കുമ്പോൾ, ഭാര്യ ഭർത്താക്കന്മാരുടെ ഇടയിൽ ഭിന്നതകൾ രൂക്ഷമാകുമ്പോൾ, സഭയിൽ പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ, സമൂഹത്തിൽ സാമുദായിക മേഖലകളിൽ
പ്രിയമുള്ളവരെ, പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ ഞാൻ എങ്ങനെ കരയാതിരിക്കും? കരയുന്ന പ്രവാചകൻ. പ്രിയമുള്ളവരെ, നെഹെമ്യാവിനെ അനുഗ്രഹിച്ച് രാജാവ് മതിൽ പണിയാനായിട്ട് വിടുകയാണ്. നമുക്കറിയാം, എവിടെ നന്മ ചെയ്യാൻ പോയാലും ഒത്തിരി ദുഷിയും പരിഹാസവും കേൾക്കേണ്ടതായിട്ട് വരും. തിന്മ ചെയ്താൽ അത്രയും വരത്തില്ല. അതുകൊണ്ട് നിങ്ങൾ തിന്മ ചെയ്യരുത്, നന്മ ചെയ്യണം. നന്മ ചെയ്താൽ ദൈവം നമുക്ക് പ്രതിഫലം തരും. ഗിരിപ്രഭാഷണത്തിൽ കർത്താവ് പറയുന്നുണ്ട്, നീതി നിമിത്തം നിങ്ങൾ ഉപദ്രവിക്കപ്പെടുമ്പോൾ നിങ്ങൾ ആരായിത്തീരും? ഭാഗ്യവാന്മാരായിത്തീരും. നീതി നിമിത്തം നിങ്ങൾ പീഡിപ്പിക്കപ്പെടുമ്പോൾ നിങ്ങൾ ഭാഗ്യവാന്മാർ. കണ്ടോ, ദൈവത്തിന്റെ ഭാഗ്യകരമായ അനുഭവത്തിൽ നാം എത്തിച്ചേരുകയാണ്. പത്രോസിന്റെ ഒന്നാം ലേഖനം 2:20 വാക്യത്തിൽ കാണാം, കുറ്റം ചെയ്തിട്ട് ശിക്ഷ അനുഭവിക്കേണ്ടി വന്നാലോ എന്ത് യശസ്സുള്ളൂ. അല്ല, നന്മ ചെയ്തിട്ട് ശിക്ഷയേറ്റാൽ അത് ദൈവത്തിന് പ്രസാദം. നിങ്ങൾ വായിച്ചു നോക്കണം. പത്രോസിന്റെ ലേഖനത്തിൽ കാണുന്നു, നിങ്ങൾ കുറ്റം ചെയ്തിട്ട് ശിക്ഷ അനുഭവിച്ചാൽ ആരും കരയത്തില്ല. എന്നാൽ നന്മ ചെയ്തിട്ട് ശിക്ഷ അനുഭവിക്കേണ്ടി വന്നാലോ അത് ദൈവത്തിന് പ്രസാദം. ഞാൻ, എനിക്ക് ജയിൽ മിനിസ്ട്രി കൂടി ഉണ്ട്. എല്ലാ 2 ശനിയാഴ്ചയും പൂജപ്പൂർ സെൻട്രൽ ജയിലിൽ വിശുദ്ധ കുർബാന അർപ്പിക്കുന്നുണ്ട്. അല്ലാതെ പോയി കൗൺസിലിംഗ് നടത്തുന്നുണ്ട്. അനവധി ആളുകൾ കടന്നു വന്ന് അവരുടെ നിസ്സഹായാവസ്ഥ പറയാറുണ്ട്. ഈ കഴിഞ്ഞ മാസം പോയപ്പോൾ ആലുവ കൂട്ടക്കൊല കേസിലെ ആന്റണി ഞങ്ങളുടെ അടുക്കൽ വന്നു. ഞങ്ങൾ കുറച്ച് വൈദികരുണ്ടായിരുന്നു, കുമ്പസാരിക്കാനായിട്ട് കടന്നു വന്നു. ഞങ്ങളൊന്ന് പകച്ചു, 6 ഒരു കുടുംബത്തിലെ 6 കൂട്ടക്കൊല ചെയ്ത ആന്റണി വന്നിരിക്കുന്നു കുമ്പസാരിക്കണമെന്ന്. ഒരച്ഛൻ എൻ്റെ കണ്ണിലോട്ട് നോക്കി, ഞാൻ മറ്റൊരച്ഛൻ്റെ കണ്ണിലോട്ട് നോക്കി. വിശുദ്ധ കുർബാന അനുഭവിച്ചേ തീരൂ. ഞാൻ കുമ്പസാരിപ്പിച്ചു. ഞാൻ ചോദിച്ചു, കാര്യങ്ങൾ ചോദിച്ചപ്പോൾ അവൻ പറയുകയാണ്, അച്ഛോ ഈ ദേവാലയത്തിൽ നിന്നുകൊണ്ട് ഞാൻ പറയാം, ഞാൻ ആരെയും കൊന്നിട്ടില്ല. എൻ്റെ ആരോഗ്യവശം കണ്ടോ, ഞാനല്ല കൊന്നത്, തെളിവെല്ലാം എനിക്ക് എതിരായിരുന്നു. പ്രിയമുള്ളവരെ, അദ്ദേഹം വാസ്തവമായും കരഞ്ഞിട്ട് മറ്റുള്ളവർ കൊല്ലവരെ എനിക്കറിയാം, പക്ഷേ സാഹചര്യം അതായിപ്പോയി, ഞാനിപ്പോൾ ജീവപര്യന്തം കഴിയുക. നമ്മൾ വിചാരിച്ചേക്കാം ജീവപര്യന്തം 12 നല്ല, ഇപ്പോൾ 25, 26 കഴിയുന്നവരുണ്ട് അവിടെ. അനവധി ആളുകൾ ചില സാഹചര്യങ്ങളുടെ സമ്മർദ്ദം കൊണ്ടും ഒക്കെ അവിടെ കഴിയുന്നവരുണ്ട്. നിരപരാധികൾ കഴിയുന്നവരുണ്ട്, ശിക്ഷ അനുഭവിക്കുന്നവരുണ്ട്. നന്മ നിമിത്തം നീ പീഡ സഹിച്ചാൽ, ആന്റണിയുടെ കാര്യം എനിക്കറിയില്ല, അദ്ദേഹം പറഞ്ഞ കാര്യം മാത്രമേ ഉള്ളൂ, പക്ഷേ നിരപരാധിയാണെങ്കിൽ അദ്ദേഹം ഭാഗ്യവാനാ. പ്രിയമുള്ളവരെ, നെഹെമ്യാ പ്രവാചകൻ മതിൽ പണിയാനായിട്ട് പോവുകയാണ്. മതിലൊക്കെ പണിതുകൊണ്ടിരിക്കുമ്പോൾ 2 എഴുന്നേറ്റു. ആരൊക്കെയെന്നറിയാമോ? സൻബല്ലത്തും തോബിയാവും എഴുന്നേറ്റിട്ട് പറഞ്ഞു, നീ മതിൽ പണിയണ്ടെന്ന്, ഞങ്ങൾക്കറിയാം. അവർ പണിത മതിൽ ഇടിച്ചു കളയാൻ തുടങ്ങി. കുറുക്കന്മാരെ വിട്ട് ഇടിച്ചു കളയുവാൻ തുടങ്ങിയെന്ന് വേദസ്ഥം പഠിപ്പിക്കുന്നുണ്ട്. പക്ഷെ നെഹെമ്യാവ് രാജാവിൻ്റെ സപ്പോർട്ടോടുകൂടിയാ വന്നിരിക്കുന്നത്. വേണമെങ്കിൽ എതിർക്കാം, ഗുണ്ടായിസം കാണിക്കാം, പക്ഷേ നെഹെമ്യാ പ്രവാചകൻ പ്രതികരിച്ച രീതി നമ്മൾ അനുവർത്തിക്കണം. അദ്ദേഹം പ്രതികരിച്ച് എങ്ങനെയെന്നറിയാമോ? വിശ്വാസത്തിൻ്റെ വാക്കുകൾ ഉതിർത്തുകൊണ്ട്. ശത്രു കേൾക്ക പറയണം, വിശ്വാസത്തിൻ്റെ വാക്കുകൾ. പുറപുറുപ്പിൻ്റെതാവരുത്, പ്രത്യാശയുടെ വാക്കുകൾ പറയണം. നെഹെമ്യാ പ്രവാചകൻ പറഞ്ഞത്, എൻ്റെ ദൈവത്താൽ ഞാൻ സേവിച്ചു നിൽക്കുന്ന, ഞാൻ ആരാധിക്കുന്ന സൈന്യങ്ങളുടെ ദൈവമായ യഹോവയാൽ കാര്യം സാധിപ്പിക്കും. ഉറച്ച വിശ്വാസം. എത്ര പ്രതിസന്ധികൾ വന്നോട്ടെ, എല്ലാവരും നമ്മെ കൈവിട്ടോട്ടെ, പക്ഷേ പെറ്റമ്മ തള്ളിയാലും
തള്ളാത്ത ഒരു ദൈവമുണ്ട്. ഒരു സ്ത്രീ തന്റെ കുഞ്ഞിനെ മറന്നാലും ഞാൻ നിന്നെ മറക്കുമോ? ഉള്ളങ്കരങ്ങളിൽ നമ്മെ വഹിച്ചുകൊണ്ട് ആശ്വസിപ്പിക്കുന്ന കർത്താവ്. നെഹമ്യാവ് വിശ്വാസത്തിന്റെ വാക്കുകൾ പറഞ്ഞു. നാം ഓരോരുത്തരും ശത്രു കേൾക്ക വിശ്വാസത്തിന്റെ വാക്കുകൾ പറയണം. ഇത് ബി കെ വർഗീസ് അച്ഛൻ പറഞ്ഞതല്ല, യഹോവയാം ദൈവം പറയുന്ന കാര്യമാണ്. യോവൽ പ്രവാചകന്റെ പുസ്തകം അതിൻ്റെ 3:10 വാക്യത്തിൽ കാണാം. നെഹമ്യാ യോവൽ പ്രവാചകന്റെ പുസ്തകത്തിൽ കാണുന്നു, യഹോവയാം ദൈവം പറയുന്ന ഇപ്രകാരമാണ്, നിങ്ങളുടെ കൊഴുക്കളെ വാളുകളായും വാക്കത്തുകളെ കുന്തങ്ങളായും അടുപ്പീൻ. എന്നിട്ട് പറയുന്നു, ദുർബലൻ തന്നെത്താൻ വീരനായി മതിക്കട്ടെ. ദുർബലൻ, ബലമില്ലാത്തവൻ ബലമുണ്ടെന്ന് പറയണമെന്ന് ഇംഗ്ലീഷ് വേദപുസ്തകം കൊടുത്തിരിക്കുന്ന അതേ വാചകം, ലെറ്റ് ദ വീക്ക് സേ ഐ ആം സ്ട്രോങ്, ബലഹീനൻ പറയട്ടെ താൻ ബലവാനെന്ന്. വിശ്വാസത്തിന്റെ വാക്കുകളാണ്. 10 അടുപ്പിച്ച് പറയുക വിശ്വാസത്തിന്റെ വാക്കുകൾ. എൻ്റെ ദൈവം തരും, എൻ്റെ എല്ലാ സ്ഥിതിക്കും ദൈവം ഭേദം വരുത്തും, എൻ്റെ പ്രശ്നങ്ങൾ മാറും, എൻ്റെ ദുഃഖങ്ങൾ അകലും, എൻ്റെ ഭർത്താവിന് നല്ല ജോലി ലഭിക്കും, എൻ്റെ പരിതാപകരമായ അവസ്ഥയെ ദൈവം കാണുന്നു, എൻ്റെ ദൈവം അറിയാതെ ഒന്നും സംഭവിക്കുന്നില്ല. വിശ്വാസത്തിന്റെ വാക്കുകൾ പറയുക. ബലഹീനൻ പറയട്ടെ താൻ ബലവാനെന്ന്. അങ്ങനെയെങ്കിൽ രോഗി പറയട്ടെ, എൻ്റെ കർത്താവിൻ്റെ അടിപ്പിണരാൽ എനിക്ക് സൗഖ്യം വന്നതുകൊണ്ട് ഞാൻ സുഖമുള്ളവനെന്ന്. അങ്ങനെയെങ്കിൽ പൈശാചികമായ അന്ധകാരത്തിൽ കിടക്കുന്ന വ്യക്തി ജീവിതങ്ങൾ പറയട്ടെ, സ്ത്രീയുടെ സന്തതി സർപ്പത്തിൻ്റെ തലയെ ക്രൂശിൽ മതിച്ചത് കൊണ്ട് ഞാൻ സ്വതന്ത്രനെന്ന്. അങ്ങനെയെങ്കിൽ പഠിക്കാൻ ബുദ്ധിയില്ലാത്ത കുഞ്ഞുങ്ങൾ പറയട്ടെ, യഹോവ ഭക്തി ആയുസ്സിനെ ആയുസ് യഹോവ ഭക്തി ജ്ഞാനത്തിൻ്റെ ആരംഭമായതുകൊണ്ട് അല്പബുദ്ധികളെ യഹോവ ബുദ്ധിമാന്മാരാക്കി തീർക്കുന്നത് കൊണ്ട് എനിക്ക് ദൈവം ബുദ്ധി തരുമെന്ന് പറയട്ടെ. ദൈവം തരും പ്രിയമുള്ളവരെ. നമ്മൾ വിശ്വാസത്തിൻ്റെ വാക്കുകൾ പറയണം. എൻ്റെ അടുത്ത ഒരു സ്നേഹിതൻ എന്നോട് കഴിഞ്ഞിട്ട് പറയുകയാണ്, അച്ചോ എനിക്കുണ്ടായ ഒരു അനുഭവമാണ്. അദ്ദേഹം സുവിശേഷകനാണ്, നല്ല ഒരു മനുഷ്യനാണ്. അദ്ദേഹം പറയുക, ഞാൻ പ്രൈമറി സ്കൂളിൽ പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ അവിടെ ഒരു ചാണ്ടി എന്ന് പറയുന്നൊരു എൻ്റെ ഒരു സുഹൃത്തുണ്ടായത്, ഒരു കൊച്ചു ഒരു കുഞ്ഞു പഠിക്കുന്നുണ്ടായിരുന്നു ചാണ്ടി. ഈ ചാണ്ടി എപ്പോഴും അസുഖമാണ്, മൂക്കൊലിപ്പിച്ച് ചെവിപ്പഴുപ്പ് കാണും. 2 കൂടിയിരിക്കുമ്പോൾ 2 മാത്രമേ അവൻ സ്കൂളിൽ വരത്തുള്ളൂ. അപ്പൊ ഞാനിത് കൗതുകത്തോടെ കേട്ടിരുന്നു. എപ്പോഴും അസുഖമാ, പഠിക്കാൻ മൊണ്ണയാ, പഠിക്കത്തില്ല. അപ്പോൾ അസുഖമായിട്ട് സ്കൂളിൽ കിടക്കുമ്പോൾ ടീച്ചേഴ്സ് വിളിക്കും, അവൻ്റെ അമ്മ വരും, എന്നിട്ട് അവനെ പൊക്കി തോളത്തിട്ടുകൊണ്ട് തിരിഞ്ഞു നിന്നിട്ട് എല്ലാവരും കേൾക്ക പറയും, ദൈവം അനുവദിക്കുന്നെങ്കിൽ ഇവനെ ഞാൻ വീണ്ടും സ്കൂളിൽ കൊണ്ടുവരും. പാവപ്പെട്ട കുടുംബമാണ്, പട്ടിണിയാണ്, പക്ഷേ അമ്മച്ചി നല്ല പ്രാർത്ഥനക്കാരിയാണ്. ഇതൊന്നല്ല, 9,000 ഇവർ കേട്ട് കഴിഞ്ഞു. 4 വരെയൊക്കെ പഠിച്ചു ഇദ്ദേഹത്തിനോട്, പിന്നെ തോറ്റൊക്കെ പോയി, പിന്നെ കണ്ടിട്ടില്ല ചാണ്ടിയെ. ഇവരൊക്കെ കളിയാക്കി പറയുമായിരുന്നു മൂക്കള ചാണ്ടി എന്ന്. കാരണം ചെവിപ്പഴുപ്പുകൊണ്ട് മൂക്കളെ ഒലിപ്പിച്ചുകൊണ്ട് വൃത്തികേടായിട്ടിരിക്കുന്ന ചാണ്ടി. ഈ സ്നേഹിതൻ എന്നോട് പറയുക, അച്ചോ കഴിഞ്ഞ കുറേ നാളുകൾക്ക് മുമ്പ് ഞാൻ കുറ്റൂര് ബസ് കയറാനായിട്ട് നിൽക്കുകയാണ്, ഒരു പള്ളിയിൽ പോകാൻ. ഒരു വലിയ നല്ല വിലപിടിപ്പുള്ളൊരു വണ്ടി വന്ന് മുമ്പിൽ നിന്നു, ഗ്ലാസ് പതുക്കെ താന്നു. ഒരു സുമുഖനായ ചെറുപ്പക്കാരൻ നോക്കി, ഈ എൻ്റെ സ്നേഹിതന് മനസ്സിലായില്ല, ഒരു ഫാമിലി ഉണ്ട്. അദ്ദേഹം വണ്ടി നിർത്തിട്ട് ഇറങ്ങി വന്നിട്ട് എൻ്റെ സ്നേഹിതനെ കെട്ടിപ്പിടിച്ചു, എന്നിട്ട് പറഞ്ഞു, നിനക്കെന്നെ ഓർമ്മയുണ്ടോടാ? ഇല്ല, മനസ്സിലായില്ലല്ലോ. എടാ, ഞാനാണ് നിന്റെ പഴയ മൂക്കളച്ചാണ്ടി. ഞാനിപ്പോൾ ഓസ്ട്രേലിയയിലാ, അവധിക്ക് വന്നിരിക്കുകയാണ്. എങ്ങനെയൊക്കെയെന്നോ
പ്രിയമുള്ളവരെ, അവൻ്റെ അമ്മയുടെ വിശ്വാസം, എൻ്റെ സ്നേഹിതൻ പറഞ്ഞ കാര്യം അതാ, അവൻ്റെ അമ്മയുടെ വിശ്വാസം ദൈവം അനുവദിക്കുന്നെങ്കിൽ അവൻ വീണ്ടും പള്ളിക്കൂടത്തിൽ വരും. മൊണ്ണയായിരുന്നവൻ, പഠിക്കാൻ കൽപ്പില്ലാത്തവൻ, രോഗമുള്ളവൻ, ദൈവം അവനെ ഉയർത്തി. അതാണ് ദൈവം, അതാണ് നമ്മുടെ കർത്താവ്. നിന്നെ ഞാൻ വാലല്ല തലയാക്കും, നിനക്ക് താഴ്ചയല്ല നിനക്ക് ഉയർച്ച തന്നെ ഉണ്ടാകും. പക്ഷേ അടിവരയിട്ട് കർത്താവ് പറയുന്ന ഒരു കാര്യം, ആവർത്തന പുസ്തകം 28:13 അവിടെ പറയുന്നു, ഞാൻ നിന്നെ വാലല്ല തലയാക്കും, നിനക്ക് ഉയർച്ച തന്നെ പ്രാപിക്കും, നീ എന്റെ വചനം കേട്ടു പ്രമാണിക്കുമെങ്കിൽ, വചനാനുസൃതം നീ ജീവിക്കുമെങ്കിൽ നിന്നെ ഞാൻ ഉയർത്തും. നമ്മുടെ മക്കൾ, നമ്മുടെ സന്തതികൾ, നമ്മുടെ തലമുറകൾ അനുഗ്രഹിക്കപ്പെടണമെങ്കിൽ നമ്മൾ കരയണം. പ്രിയമുള്ളവരെ, മറ്റുള്ളവർക്ക് വേണ്ടി കരയുവാൻ വന്ന പ്രവാചകൻ വിശ്വാസത്തിന്റെ വാക്കുകളാൽ ശത്രുവിനെ തുരത്തിയവൻ, അന്ധകാര ശക്തികൾ വ്യാപരിക്കുന്നതിന് മുമ്പ് വിശ്വാസത്തിന്റെ വാക്കുകൾ പറയണം. എന്റെ ദൈവം എന്റെ ചുറ്റുമുണ്ട്, ഭക്തന്മാരുടെ ചുറ്റും പാളയമിറങ്ങി വിടുവിക്കുന്നവനാണ് ദൈവം. എന്റെ ചുറ്റും കർത്താവുണ്ട്, വിശ്വാസത്തോടെ പറയണം. എന്റെ ദൈവം എന്റെ പ്രാർത്ഥന കേൾക്കും, വിശ്വാസത്തോടെ പറയണം. എനിക്ക് ദൈവം ഉത്തരം തരും. മനക്ലേശ തരംഗങ്ങളാൽ ദുഃഖ സാഗരത്തിൽ മുങ്ങുമ്പോൾ, മനക്ലേശ തരംഗങ്ങളാൽ ദുഃഖ സാഗരത്തിൽ മുങ്ങുമ്പോൾ, തിരുക്കാരം നീട്ടേടുത്താണച്ചോ പെടേണ്ടായെന്നുരച്ചവനെ. ചേർന്ന് പാടാം, തിരുക്കാരം നീട്ടേടുത്താണച്ചോ ഭയപ്പെടേണ്ടായെന്നുരച്ചവനെ, വാഴ്ത്തുമേ എന്റെ പ്രിയനെ, ജീവകാലമെല്ലാം ഈ മരുയാത്രയിൽ നന്ദിയോടെ ഞാൻ പാടിടുമേ, നന്ദിയോടെ ഞാൻ പാടിടുമേ. ഞാനിരുന്ന ഒരു ദേവാലയത്തില് ഒരു മാനസിക രോഗി, ഞാൻ മാനസിക രോഗികളെ പാർപ്പിക്കുന്ന ഒരു സ്ഥാപനം എനിക്ക് അറുനൂറ്റിമംഗലത്തുണ്ടായിരുന്നു. ഇപ്പോൾ അത് സഭയ്ക്ക് കൈമാറി എങ്കിലും മറ്റൊരു സ്ഥാപനം കൂടി ഉണ്ട്, ഒരു ഓൾഡ് ഏജ് ഹോം, വഴിനീളെ അലയുന്ന മാതാപിതാക്കളെ പാർപ്പിക്കുന്ന സ്ഥാപനം, ശാലോം. ചില വർഷങ്ങൾക്ക് മുമ്പ് എൻ്റെ ഇടവകയിൽ ഞാൻ ഇരുന്ന ഒരു ദേവാലയത്തിൻ്റെ മാനസിക രോഗി, അദ്ദേഹം പന്തളം മെഡിക്കൽ മെഷീനിൽ കഴിയുകയാണ്. അദ്ദേഹത്തെ കാണാനായിട്ട് ഞാൻ പോയി. അവിടെ ചെന്നപ്പോൾ എന്നെ മാത്രമേ കയറ്റി വിട്ടുള്ളൂ, ഒരു വാർഡാണ്, അതിനകത്തൊരു സെല്ലുണ്ട്. വാർഡിൽ അനവധി മാനസിക രോഗികൾ കിടപ്പുണ്ട്. സെല്ലിൻ്റെ മുമ്പിൽ ഞാൻ ചെന്ന് നിന്നു, ഒരൊറ്റ സെല്ലാണ്, ഒരാൾ മാത്രമേ അതിൽ താമസിക്കുന്നുള്ളൂ, എൻ്റെ ഇടവകയിലെ മെമ്പറാണ്. ഞാൻ കണ്ടിട്ടില്ല അദ്ദേഹത്തെ, ആദ്യമായിട്ട് കാണുകയാണ്. ഞാൻ ചോദിച്ച, അച്ചാൻ്റെ പേരെന്തുവാ? അദ്ദേഹം ഒരൊറ്റമുണ്ട് മാത്രം എടുത്തുകൊണ്ട് ഭൂമി കറങ്ങുന്ന പോലെ കറങ്ങുകയാണ്. എന്നെ സൂക്ഷിച്ച് നോക്കിയിട്ട് പറഞ്ഞു, ഞാനാണ് യേശു ക്രിസ്തു എന്ന്. ഞാൻ പറഞ്ഞു, അച്ചാൻ്റെ പേര്, ഞാനാണ് ക്രിസ്തു, ഭൂമിയിൽ ന്യായം വിധിക്കാൻ വന്നിരിക്കുക, നിന്നെ വിധിക്കുമെന്ന് പറഞ്ഞു. പ്രിയമുള്ളവരെ, സംഗതി പന്തിയല്ലെന്ന് കണ്ട് ഞാൻ ഒരു നിമിഷം പ്രാർത്ഥിച്ചു. പ്രാർത്ഥിച്ചിട്ട് ഞാൻ തിരിഞ്ഞു. തിരിഞ്ഞപ്പോൾ മറ്റ് മാനസിക രോഗികളെല്ലാം കൂടി എൻ്റെ ചുറ്റിലും കൂടി. ഒരാൾക്ക് വേണ്ടി മാത്രം പ്രാർത്ഥിക്കുന്നത് ശരിയല്ല, ഞങ്ങൾക്ക് വേണ്ടി കൂടെ പ്രാർത്ഥിക്കണമെന്ന് അവർ ഇംഗ്ലാവ് മുടക്കി. ഞാൻ പറഞ്ഞു, എനിക്ക് സമയമില്ല, ഒരാളുടെ തല കൈവച്ച് പ്രാർത്ഥിക്കാന്ന് പറഞ്ഞു. അപ്പോൾ എല്ലാവരും കൂടി ഒരാളെ അങ്ങോട്ട് തള്ളി വിട്ടു. ഞാൻ ഒരാളുടെ തലയിൽ അങ്ങനെ കൈവച്ച് പ്രാർത്ഥിക്കുക, ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ എൻ്റെ തൊപ്പി അനങ്ങുന്നു. ഞാനൊന്ന് കണ്ണു തുറന്ന് നോക്കിയപ്പോൾ ഈ
പ്രാർത്ഥിച്ച് ഞാൻ ആരുടെ തലയെ കൈവച്ചു, അവൻ തിരിച്ച് എൻ്റെ തലയെ കൈവച്ച് പ്രാർത്ഥിക്കുക. അറിയുള്ളവരെ, അവർ വിചാരിച്ചു കാണും പുതിയ അന്തേവാസിയാണ്. ഞാൻ പുറത്തിറങ്ങിയപ്പോൾ ഈ ചെല്ലിക്കിടക്കുന്ന മനുഷ്യൻ്റെ ഭാര്യ അവിടെ നിൽപ്പുണ്ട്. അച്ഛോ, ഞാനാണ് ഭാര്യ, ഒരു എല്ലും തൊലിയും മാത്രമുള്ളൊരു സ്ത്രീയെ അസ്ഥിപഞ്ജരം കണക്കെ നിൽക്കുന്നു. ഞാൻ ചോദിച്ചു, എത്ര വർഷമായി മാനസിക രോഗമായിട്ട്? 12 വർഷമായച്ചോ, പട്ടിണിയാ, ദുഃഖമാ. ഇത് ഞാൻ ഗൾഫിലായിരുന്നു, നല്ല ജോലിയൊക്കെ ആയിരുന്നു, പക്ഷെ ഇപ്പോൾ വളരെ പരിതാപകരമാണ്. ഞാൻ വിശ്വാസത്തിൻ്റെ വാക്കുകൾ പറഞ്ഞു. ഞാൻ പറഞ്ഞൊരു കാര്യം ചെയ്യ്, 12ാമത്തെ വർഷം വിടുതലിൻ്റെ വർഷമാണ്. രക്തസർവക്കാരി സ്ത്രീ 12ാമത്തെ വർഷം വിടുതൽ പ്രാപിച്ചുവെങ്കിൽ ഇദ്ദേഹം സുഖപ്പെടുമെന്ന് ഞാൻ പറഞ്ഞു. ഒരു കാര്യം ചെയ്യ്, അദ്ദേഹത്തെ ഡിസ്ചാർജ് ആക്കി പള്ളി കൊണ്ടുവരാൻ പറഞ്ഞു. ഈ സ്ത്രീ എൻ്റെ മുഖത്തോട് നോക്കി പറയുക, അച്ഛോ, അച്ഛൻ എന്തായി പറയുന്നേ, അദ്ദേഹം വയലൻ്റാ, അദ്ദേഹത്തെ ഡിസ്ചാർജ് ആക്കാൻ പറ്റുമോ? ഞാൻ പറഞ്ഞു, വിശ്വസിക്കുക, വിശ്വസിച്ചാൽ ദൈവത്തിൻ്റെ മഹത്വം കാണും. ഞാൻ പറഞ്ഞിരിഞ്ഞു പോന്നു. ഒരു 2 ദിവസം കഴിഞ്ഞപ്പോൾ ഈ സ്ത്രീ എന്നെ വിളിച്ചു, അച്ഛോ, അച്ഛൻ പറഞ്ഞതുപോലെ ഞാൻ അച്ചായനെ ഡിസ്ചാർജ് ആക്കി വീട്ടിലേക്ക് കൊണ്ടുവരുന്ന വഴിയിൽ ചാടിപ്പോയി അച്ഛൻ പിടിച്ചോണ്ടിരുന്നു. പ്രിയമുള്ളവരെ, എൻ്റെ ഭാര്യ എന്നെ നോക്കി, ഒരു ഈ മനുഷ്യൻ ഒരു ജോലിയില്ലയോ? സ്വസ്ഥമായിട്ട് സെല്ലിക്കിടന്ന മനുഷ്യനെ ഞാൻ പ്രേരണ ചെലുത്തി ഡിസ്ചാർജ് ആക്കി കൊണ്ടുവരുമ്പോൾ അദ്ദേഹം ചാടിപ്പോയി. ഏതായാലും ഞാനോട് ഇടപെട്ട് അദ്ദേഹത്തെ കൂട്ടിക്കൊണ്ടു വന്നു. പിറ്റേ ദിവസം മുതൽ 3 ദിവസക്കാലം ഞങ്ങൾ ദേവാലയത്തിൽ ഉപവസിച്ചു. എനിക്കൊരു വിശ്വാസമുണ്ട്, ദൈവസന്നിധിയിൽ മുട്ടുകുത്തിയാൽ ദൈവം തരും. ആവശ്യബോധത്തോടെ കുറെ കരയുന്ന പ്രാർത്ഥിക്കുന്നവരെ മാത്രം സെലക്ട് ചെയ്ത് ഒരു നേരം മാത്രം ഭക്ഷണം കഴിച്ചുകൊണ്ട് ഞങ്ങൾ ഉപവസിക്കാൻ തുടങ്ങി. 1ാമത്തെ ദിവസം ഉച്ചയായപ്പോൾ ഞാൻ അദ്ദേഹത്തോട് പതുക്കെ ചോദിച്ചു, അച്ചായ, പേരെന്തുവാ? അദ്ദേഹം പറഞ്ഞു, യേശു എന്നാണെന്ന്. ഒരു മാറ്റവും ഇല്ല, ചോദിച്ചു പറഞ്ഞു. 2ാമത്തെ ദിവസം ഉച്ചയായപ്പോൾ ഞാൻ ചോദിച്ചു, അച്ചാ, എൻ്റെ പേരെന്തുവാ? ക്രിസ്തു എന്നാന്ന് പറഞ്ഞു. ഒരു മാറ്റവും ഇല്ല. അന്ന് വൈകിട്ട് എൻ്റെ പള്ളി, എൻ്റെ ഇടവക്കാർ, കമ്മിറ്റിക്കാർ പറഞ്ഞു, ഇപ്പോൾ ഞങ്ങൾക്ക് ഒരു കാര്യം മനസ്സിലായി, യഥാർത്ഥ മാനസിക രോഗി ആരാണെന്ന്. പ്രിയമുള്ളവരെ, ഞാനതിൽ പതറിപ്പോയില്ല. 3ാം ദിവസം അതിശയത്തിൻ്റെ ദിവസമാണ്. കാരണം 3ാം ദിനം പച്ചവെള്ളത്തെ രൂപാന്തരപ്പെടുത്തിയത് 3ാം ദിവസമാണ്. യേശു ദാനം ചെയ്ത 3ാം ദിവസമാണ്. യേശു ബാലനായിരുന്നപ്പോൾ മാതാപിതാക്കൾക്ക് കിട്ടിയത് 3ാം ദിവസമാണ്. 5 അപ്പം കൊണ്ട് 5000 പേരെ പോഷിപ്പിച്ചത് 3ാം ദിവസമാണ്. യോരെ കരയ്ക്ക് ഛർദിച്ചതും 3ാം ദിവസമാണ്. അങ്ങനെ നിരവധി 3ാം ദിവസത്തിന്റെ പ്രത്യേകത വേദപുസ്തകം പഠിപ്പിക്കുന്നുണ്ട്. 3ാം ദിവസം ഉപവാസത്തോടും പ്രാർത്ഥനയോടും കൂടിയിരിക്കുന്ന ഒരു സമൂഹം. ഉച്ച 12 മണി സമയത്ത് ഈ മനുഷ്യൻ അലറാൻ തുടങ്ങി, ഈ മനുഷ്യൻ നിലവിളിക്കാൻ തുടങ്ങി. ഈ മനുഷ്യൻ വിളിച്ചു പറഞ്ഞു, ഞാൻ പോയേക്കാമേ എന്ന്. അദ്ദേഹത്തിന് മാനസിക രോഗമല്ലായിരുന്നു, പൈശാചിക ബന്ധനമായിരുന്നു. കൊടുംപിശാജ് ഇറങ്ങിപ്പോകുന്നു ഞാൻ കണ്ടു. അദ്ദേഹം കുമ്പസാരിച്ചു. അന്ന് മുതൽ ആ 3 വർഷക്കാലവും ആ ഇടവകയിൽ ഞാൻ ശുശ്രൂഷ ചെയ്യുമ്പോൾ എൻ്റെ കൂടെ പ്രസംഗത്തിന് വരുന്ന അദ്ദേഹമായിരുന്നു, വചനം വായിച്ച് സഹായിക്കുന്ന അദ്ദേഹമായിരുന്നു. പ്രിയമുള്ളവരെ, കുറേ വർഷങ്ങളായി. ഈ കഴിഞ്ഞിടെ അദ്ദേഹം എൻ്റെ വീട്ടിൽ വന്നു. അദ്ദേഹം നല്ല ഡ്രസ്സൊക്കെ ധരിച്ച് നല്ല മിടുക്കനായി വന്നിരിക്കുന്നു. എന്നോട് പറയുക, അച്ഛോ, എൻ്റെ മകൻ്റെ കല്യാണമാണ്, അച്ഛൻ മരണം. ഞാൻ കല്യാണത്തിനായി കടന്നു ചെന്നു. എനിക്കേറെ സന്തോഷമുണ്ടായത് എവിടെയിരുത്തി അദ്ദേഹത്തെ പ്രാർത്ഥിച്ചുവോ ആ ഭാഗത്ത് ഒരു നല്ല പിതാവായി, ഉത്തരവാദിത്തമുള്ള ഒരു പിതാവായി, ഒരു ബാഗൊക്കെ പിടിച്ച് സുട്ടും കോട്ടുമിട്ട് അദ്ദേഹം നിൽക്കുന്നു. പ്രിയമുള്ളവരെ, ഈ കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ അദ്ദേഹത്തിന് സ്വസ്ഥതയോടെ സമാധാനത്തോടെ ജീവിപ്പാൻ കഴിഞ്ഞു. എൻ്റെ മിടുക്കല്ല, എൻ്റെ കഴിവല്ല, സഭശ്രദ്ധയോടെ പ്രാർത്ഥിച്ചപ്പോൾ പത്രോസിൻ്റെ കൈച്ചങ്ങല് വീഴ്ത്തിയ ദൈവം. ശ്രദ്ധയോടെ പ്രാർത്ഥിക്കുമ്പോൾ അനേക രോഗബന്ധനങ്ങൾ അവൻ അഴിച്ചു കളയും. മറ്റുള്ളവർക്ക് വേണ്ടി കരയുവാൻ, മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിപ്പാൻ, മറ്റുള്ളവർക്ക് വേണ്ടി ധ്യാനിപ്പാൻ നമുക്ക് കഴിയണം.
നാലപ്പാട്ട് നാരായണ മേനോൻ കണ്ണുനീർത്തുള്ളി എന്ന കവിതയിലൂടെ ഇപ്രകാരം പാടിയത് ശ്രദ്ധേയമാണ്. ഒരു കണ്ണീർ കണം മറ്റുള്ളവർക്കായി നാം പൊഴിക്കവേ ഉദിക്കയാണ് ആത്മാവിലായിരം സൗരമണ്ഡലം. ഒരു പൊഞ്ചിരി ഞാൻ മറ്റുള്ളവർക്കായി ചെലവാക്കവേ ഹൃദയത്തിലുണ്ടാകുന്നു നിത്യനിർമ്മല പൗർണമി. ഇത്ര ശ്രദ്ധേയമായ വരികൾ. രണ്ട് കാര്യങ്ങൾ ചിന്തിച്ചു. എന്തിനു വേണ്ടി കരയണം? യേശു കരയുന്നവരോടുകൂടി ഉണ്ട്. ഒന്ന്, മനോവ്യസനത്തോടെ കരയണം. രണ്ട്, മറ്റുള്ളവർക്ക് വേണ്ടി കരയണം. അവരുടെ വേദന എൻ്റെ വേദനയെന്ന് സ്വയമേ ഏറ്റെടുക്കണം. അതാണ് ക്രൈസ്തവ ജീവിതം. ഇന്നു മുതൽ സമൂഹത്തിൽ അരക്ഷിതാവസ്ഥ അനുഭവിക്കുന്ന വ്യക്തി ജീവിതങ്ങളുടെ പേരുകൾ എഴുതി വെക്കണം. ഒരു പണച്ചെലവുമുള്ള കാര്യമല്ല. ഒരു പേപ്പറിലോട്ട് പേരെഴുതണം. ബുദ്ധിമുട്ടനുഭവിക്കുന്നവരുടെ രോഗികളുടെ പേരെഴുതി വെക്കണം. പ്രാർത്ഥിക്കാൻ മാത്രമേ കർത്താവ് പറഞ്ഞുള്ളൂ. സൗഖ്യം കൊടുക്കാൻ പറഞ്ഞില്ല. തമ്പുരാനാണ് സൗഖ്യം കൊടുക്കുന്നത്. പ്രാർത്ഥിക്കുക. കരം വച്ച് എൻ്റെ ദൈവമേ അവരോട് ഇടപെടണമേ എന്ന് കരയുക, പ്രാർത്ഥിക്കുക. ദൈവം പ്രവർത്തിക്കും. പ്രിയമുള്ളവരെ, മൂന്നാമതായി ഒരു കാര്യം കൂടി പറഞ്ഞ വാക്കുകൾ അവസാനിപ്പിക്കാം. വിശുദ്ധ ലൂക്കോസിൻ്റെ സുവിശേഷം 23:27 വാക്യം വായിക്കാം. വിശുദ്ധ ലൂക്കോസിൻ്റെ സുവിശേഷം 23:27 വാക്യം വായിക്കുക. യേശു തിരിഞ്ഞ് അവരെ നോക്കി, യെരൂശലേം പുത്രിമാരെ, നിങ്ങൾ എന്നെ ചൊല്ലിക്കരയണ്ട, നിങ്ങളെയും നിങ്ങളുടെ മക്കളെയും ചൊല്ലിക്കരവീൻ. ആർക്കു വേണ്ടി കരയണം? ബിഫോർ അവർ ചിൽഡ്രൻ, നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി കരയണം. നമ്മുടെ കുഞ്ഞുങ്ങൾ നമ്മുടെ കണ്ണുനീര് കണ്ടിട്ടുണ്ടോ? മാതാപിതാക്കളായ നാം ഓരോരുത്തരും കരയുവാൻ ബാധ്യസ്ഥരാണ്. ഇന്നിൻ്റെ തലമുറകൾ ദുഷിച്ചു പോകുന്നു, നെറ്റിനടിമപ്പെടുന്നു, ലൗകിക ചിന്തകളിൽ ജീവിക്കുന്നു, ഇൻട്രകാസ്റ്റ് മാരേജ് കൂടി വരുന്നു, എന്താ കുഴപ്പമെന്ന് ചോദിക്കുന്നു. പ്രിയമുള്ളവരെ, കതിരെ കൊണ്ട് വളം വച്ചിട്ടൊരു കാര്യവുമില്ല. അടക്കിയെടുത്തും അടി വയ്ക്കാം, പക്ഷേ അടയ്ക്കാൻ മരമെടുത്തും അടി വയ്ക്കാൻ പറ്റുമോ? ഒരിക്കലുമില്ല. വളമിടേണ്ട സമയത്ത് വളമിടണം. ഇക്കഴിഞ്ഞിടെ ഒരു പിതാവെന്നെ വിളിച്ചു. പള്ളി പെരുന്നാളിന് ഞാൻ അവിടെ ഇരിക്കുമ്പോഴാണ് ആ പിതാവിനോട് പറഞ്ഞ കാര്യം. അച്ഛോ, വീട്ടിലൊന്ന് വരണം. ഞാൻ ചോദിച്ചു, എന്താ? ഞങ്ങളാകെപ്പാടെ വിഷമത്തിലാ. മകൾ 1+ പഠിക്കുന്നു. അവൾ ഞങ്ങൾക്ക് വലിയ വിശ്വാസമായിരുന്നു. പക്ഷേ അവളിപ്പോൾ ഒരു ഈഴവ യുവാവുമായി അടുപ്പത്തിലാ. അവളുടെ ഫോൺ നമ്പർ എങ്ങനെയോ അവൻ കണ്ടുപിടിച്ച് അവളെ വല്ലപ്പോഴും വിളിക്കും. അവളും പ്രതികരിക്കാൻ തുടങ്ങി. ഞാൻ അവൾ വീട്ടിൽ പോയി അവളെ നോക്കിയപ്പോൾ അവളെന്നെ കാണിച്ചു, പപ്പ അടിച്ചു പൊട്ടിച്ചത് അദ്ദേഹം. ഞാൻ പറഞ്ഞ് കണക്കായി പോയെന്ന് പറഞ്ഞു. പക്ഷേ ചില ഉപദേശങ്ങൾ കൊടുത്തു. അവളിപ്പോൾ അതിൽ നിന്ന് പിന്മാറി. ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല. ജസ്റ്റ് ഒരു സന്തോഷത്തിന് വേണ്ടി. പക്ഷേ ആ സന്തോഷമാണ് ഒടുവിൽ ദുഃഖമായിത്തീരുന്നത്. പിതാവിനെയും മാതാവിനെയും മാറ്റി നിർത്തി ഞാൻ ചോദിച്ചു. ഒരു കാര്യം ഞാൻ വ്യക്തമായി പറഞ്ഞു, എനിക്ക് കുടുംബത്തെ അറിയാം. നിങ്ങളുടെ പ്രാർത്ഥനയുടെ കുറവ്. ഒരു പെൺകുട്ടി വളർന്നു വരുമ്പോൾ അവളെ സംരക്ഷിക്കേണ്ട ചുമതല ഒരമ്മയ്ക്കാണ്. അമ്മ രാവിലെ അവിടുന്ന് ഇറങ്ങും, അപ്പനും അമ്മയും ബിസിനസ്സിന് വേണ്ടി പോകും. അതായത് അവർക്കൊരു ബിസിനസ്സുണ്ട്. പാതിരാത്രിക്ക് കയറി വരും. പിള്ളേർ അവിടെ നിന്ന് പഠിക്കുന്നുണ്ടോ ഇല്ലയോ ഒന്നും ചോദിക്കത്തില്ല. ഇതാണ് സ്ഥിരം പരിപാടി. അച്ഛോ, മനസ്സിലായി. അവർ എന്നോട് പറഞ്ഞ് കേൾക്കണോ? എൻ്റെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി, ഞങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കാത്തതാണ് കുഴപ്പം. ഇനിയെങ്കിലും പ്രാർത്ഥിക്കുവാൻ ഞങ്ങൾ സന്നദ്ധരാണ്. ഞങ്ങൾ അതിനു വേണ്ടി ഒരുങ്ങുന്നു. അച്ഛോ, ഇനി ഞാൻ ബിസിനസ് പോകുന്നുള്ളൂ, ഇവിടെ വിടുന്നില്ല.
ഇക്കഴിഞ്ഞിടെ ഓർഫനേജിലേക്ക് സുമുഖനായ ഒരു ചെറുപ്പക്കാരൻ കടന്നു വന്നു. അവനെ കണ്ടാൽ മമ്മൂട്ടിയുടെ മോനെ പോലിരിക്കും. മമ്മൂട്ടിയുടെ മോൻ്റെ പേരിപ്പോൾ എനിക്ക് മനസ്സ് ഓർക്കുന്നില്ല. പ്രിയമുള്ളവരെ, സുമുഖൻ സുന്ദരൻ, അവൻ വന്ന് എന്നോട് ചില കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്യാൻ വന്നതാണ്. നാളും പേരും ഒന്നും ഞാൻ പറയുന്നില്ല, വീടൊന്നും പറയുന്നില്ല. അവൻ വന്നിട്ട് എന്നോട് പറഞ്ഞോ, എനിക്ക് എൻ്റെ വീട്ടിൽ കയറാൻ പറ്റുന്നില്ല, എൻ്റെ മാതാപിതാക്കൾ എന്നെ പുറത്താക്കി. ഞാൻ കാര്യങ്ങൾ ചോദിച്ചപ്പോൾ അവൻ പറഞ്ഞു, 28-ാമത്തെ വയസ്സിൽ അവൻ്റെ അപ്പനിൽ നിന്നും 1.5 കോടി രൂപയാണ് അവന് കിട്ടിയത്. ഞാൻ ചോദിച്ചു, രൂപ വല്ലതും ഉണ്ടോ? ഇല്ല. അവന് കൂട്ടുകാരുണ്ട്, 2-3 കാറുകളുണ്ട്, ഹോട്ടലിൽ താമസിക്കുന്നു. അവൻ്റെ വലിയൊരു പരാജയം, അവൻ 2 ഫ്ലാറ്റ് എടുത്തു, 1 അവൻ്റെ ഇഷ്ട കാമുകിക്ക് വേണ്ടി. അവളുടെ പേരിൽ ഫ്ലാറ്റ് എടുത്തു ഇഷ്ടം കൂടാൻ വേണ്ടി. അവൾ കാലി മാറി, അവളവളെ പാട്ടിന് പോയി, ഫ്ലാറ്റും പോയി. അവിടെ അവൻ്റെ അപ്പനടുക്കെ ഞാൻ പോയി. അപ്പനും അമ്മേനോട് പറഞ്ഞു, അച്ഛോ അവൻ പറയുന്നൊന്നും കേൾക്കരുതേ, അവൻ ഇവിടെ അകത്ത് വന്നാൽ ഞങ്ങളെ രണ്ടുപേരെയും കൂടെ പിടിച്ചു പോക്കും, ഉപദ്രവിക്കും. അവൻ്റെ സൗന്ദര്യം കണ്ടച്ഛൻ മയങ്ങരുത്. 1.5 കോടി രൂപ വസ്തു വിറ്റ് അവന് കൊടുത്തതാ. മുടിയമ്പുത്രനെ പോലെ അവൻ പോയി. പ്രാർത്ഥിക്കാൻ വിട്ടുപോയതിൻ്റെ കുറവ്. പണമുണ്ടായിരുന്നു, പ്രതാപമുണ്ടായിരുന്നു, അന്തസ്സുള്ള കുടുംബം, പക്ഷേ കതിരെ കൊണ്ട് വളം വെച്ചിട്ട് കാര്യമില്ല. ചെറുപ്രായത്തിൽ അവൻ ചോദിക്കുന്നത് എന്തും കൊടുക്കുമായിരുന്നു എന്ന് പിതാവിനോട് പറഞ്ഞു. തിരുവനന്തപുരത്ത് പഠിച്ചപ്പോൾ അവൻ മനഃപൂർവ്വമായി ട്രെയിനിൽ പോകത്തില്ല. അവൻ തിരുവല്ലയിൽ ട്രെയിൻ വരുമ്പോഴാണ് അവൻ ഇറങ്ങുന്നത്. എന്തിനറിയാമോ? കാറിൽ പോകാൻ. കാറിൽ പോയി 1 ദിവസത്തെ ചെലവ് 3000 രൂപ. ആ ചെറുപ്പക്കാരൻ ഇട്ടിരിക്കുന്ന ഡ്രസ്സ് ഞങ്ങളൊന്നിന് അച്ഛന്മാർ ചോദിച്ചു അവനോട്, ഇതിനെത്ര രൂപ വില വരും? അച്ഛൻ, ഈ ഒറ്റ ടീഷർട്ടിന് 3000 രൂപയാണെന്ന്. ഞാൻ ചോദിച്ചു, ഇതിൽ എത്ര എണ്ണം ഉണ്ട്? 1000 എണ്ണോളം വീട്ടിൽ കാണുമെന്ന്. ഷൂസ്. ആവശ്യമായിട്ടുള്ള ജീവിതം, കുടുംബത്തിൽ സ്വൈരതയില്ല, സമാധാനമില്ല. തിരിച്ചറിവ് മാതാപിതാക്കൾക്ക് വന്നു തുടങ്ങി. അവന് വേണ്ടി കുഞ്ഞുനാൾ മുതൽ പ്രാർത്ഥിക്കാത്തതാണ്. 10-ാം ക്ലാസ്സിൽ പരീക്ഷ എഴുതുമ്പോൾ അല്ല പ്രാർത്ഥിക്കേണ്ടത്, LKG പഠിക്കുമ്പോൾ തന്നെ ആ കുഞ്ഞിന് വേണ്ടി പ്രാർത്ഥിക്കണം, കരയണം. LKG പഠിക്കുമ്പോഴാണോ കരയേണ്ടത്? അല്ല. ഒരു മാതാവിൻ്റെ ഉദരത്തിൽ ഒരു കുഞ്ഞ് ഉരുവാകുമ്പോൾ തന്നെ അവന് വേണ്ടി, അവൻ്റെ നല്ല ഭാവിക്ക് വേണ്ടി കരയണം. ഒരു മാതാവിൻ്റെ ഉദരത്തിൽ ഉരുവാകുമ്പോഴാണോ കരയേണ്ടത്? അല്ല. ഒരു പിതാവിനും മാതാവിനും ഒരു കുഞ്ഞെപ്പോൾ വേണമെന്ന് ആഗ്രഹിക്കുന്നുവോ ആ നിമിഷം മുതൽ, പെട്ടെന്നുണ്ടായി എന്ന് പറയരുത്, ഒരുക്കത്തോടുകൂടിയാവണം, പ്രാർത്ഥനയോടുകൂടിയാവണം. നല്ല വൃക്ഷം നല്ല ഫലം കായ്ക്കും, ആകാത്ത വൃക്ഷമോ ആകാത്ത ഫലം കായ്ക്കും. പ്രിയമുള്ളവരെ, കുഞ്ഞുങ്ങൾക്ക് വേണ്ടി കരയണം. അതിൻ്റെ ആവശ്യകത കൂടി വരുന്നു. നമ്മുടെ കുഞ്ഞുങ്ങളൊക്കെ തെറ്റിപ്പോകുന്നു, നശിച്ചു പോകുന്നു. ലോകത്തിന് അനുഭവപ്പെട്ട് ജീവിക്കുമ്പോൾ കണ്ണുനീരോടെ പ്രാർത്ഥിക്കണം. ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കാൻ പോകുകയാണ്. വിലാപങ്ങളുടെ പുസ്തകം 2:18 വായിച്ചേ, 17-18. വിലാപങ്ങളുടെ പുസ്തകം 2:17-18 വാക്യങ്ങൾ. വിലാപങ്ങളുടെ പുസ്തകം 2:17-18 വാക്യങ്ങൾ. സിയോൻ പുത്രന്റെ മതിലെ, രാവും പകലും ഓലോല കണ്ണുനീരൊഴുക്കുക, നിനക്ക് തന്നെ സ്വസ്ഥത നൽകരുത്, നിന്റെ കൺമണി വിശ്രമിക്കുകയും അരുത്. രാത്രിയിൽ യാമാരംഭത്തിങ്കൽ എഴുന്നേറ്റ് നിന്റെ ഹൃദയത്തെ വെള്ളം പോലെ കർത്തൃസന്നിധിയിൽ പകർന്നുകൊണ്ട്, എന്തിനു വേണ്ടി? വീഥികളുടെ തലക്കലൊക്കെ വിശപ്പ് കൊണ്ട് അയ്യം വിളിക്കുന്ന, ലക്ഷ്യം തെറ്റിപ്പോകുന്ന നിന്റെ കുഞ്ഞുങ്ങളുടെ ജീവരക്ഷയ്ക്ക് വേണ്ടി കൈകളെ മലർത്തുക, പ്രാർത്ഥിക്കുക, കരയുക.
ആർക്ക് വേണ്ടി കരയണം? കുഞ്ഞുങ്ങൾക്ക് വേണ്ടി, അവരുടെ ജീവരക്ഷയ്ക്ക് വേണ്ടി കരയണം. ഈ ലോകത്തെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി സമ്പാദിക്കുവാൻ പറ്റിയ മൂല്യമുള്ള കാര്യം പ്രാർത്ഥനയും കാണുന്നീരുവ. ബാംഗ്ലൂരിലൊരു ഫ്ളാറ്റ്, എറണാകുളത്തൊരു ഫ്ളാറ്റ് മോന് വേണ്ടി സമ്പാദിച്ചിട്ടു, പക്ഷേ അവരെല്ലാം അതിൻ്റെ ഗൗരവം മനസ്സിലാക്കാതെ നശിപ്പിക്കുന്ന അനുഭവം. പ്രിയമുള്ളവരെ, അതിനേക്കാളുപരി കണ്ണുനീര് തലമുറകളെ അനുഗ്രഹിക്കുന്നതായിത്തീരും. നേരുള്ളവരുടെ സന്തതി ഭൂമിയിൽ അനുഗ്രഹിക്കപ്പെട്ടിരിക്കും. നമ്മുടെ കുഞ്ഞുങ്ങൾ അനുഗ്രഹീതരായിത്തീരുവാൻ മാതാവേ പിതാവേ നമുക്ക് തീരുമാനമെടുക്കാം. ദിവസം ഒരു തുള്ളി കണ്ണുനീരിൻ്റെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി ഒഴുക്കും. ഒരുപക്ഷെ നിങ്ങൾ ചിന്തിച്ചേക്ക, എൻ്റെ കുഞ്ഞു ഒരു കുഴപ്പമില്ല ചോ ഇതുവരെ. പക്ഷെ വിശുദ്ധ വേദപുസ്തകം അടിവരയിട്ട് പറയുന്നു, കുഞ്ഞുങ്ങൾക്ക് കുഴപ്പമില്ല എങ്കിൽ നിൽക്കുന്നു എന്നുള്ളവൻ വീഴാതിരിപ്പാൻ സൂക്ഷിച്ചു കൊള്ളട്ടെ. നിൽക്കുന്നു എന്ന് ചിന്തിക്കുന്നവൻ വീഴാതിരിപ്പാൻ സൂക്ഷിച്ചു കൊള്ളട്ടെ. ദൈവമക്കളെയാണ് ശത്രുവിനിഷ്ടം, പിശാചിനിഷ്ടം. അവനിപ്പോൾ ഓവർ ടൈം വർക്ക് ചെയ്യുക. എന്തിനാ? കഴിയുമെങ്കിൽ വൃതന്മാരെ പോലും തെറ്റിക്കുവാൻ. ദൈവത്തോട് നാം കൂടുതൽ അടുക്കുമ്പോൾ നാം ചിന്തിച്ചു കൊള്ളണം, ഒത്തിരി പ്രശ്നങ്ങളും പ്രതിസന്ധികളും ജീവിതത്തിൽ വരും. എന്നാൽ ദൈവത്തോട് അടുക്കുവാനേ പോകുന്നില്ലെങ്കിൽ ഒരു ന്യൂട്രൽ അങ്ങ് ജീവിക്കാൻ പറ്റും. ദൈവത്തോട് കൂടുതൽ അടുത്ത് വിശുദ്ധിയിൽ വളരുവാൻ ആഗ്രഹിക്കുന്നവർക്ക് ഒത്തിരി പരീക്ഷണങ്ങളും പ്രതിസന്ധികളും ജീവിതത്തിലേറി വരും. പക്ഷെ അതിനെ അതിജീവിപ്പാൻ തക്കവണ്ണം കരുത്ത് സമ്പാദിക്കണം. നിരന്തര ധ്യാനത്തിലൂടെ, വേദപുസ്തക വായനയിലൂടെ, പ്രാർത്ഥനയിലൂടെ ഒക്കെ നമുക്ക് കരുത്താർജിപ്പാൻ സാധിക്കും. പ്രാർത്ഥന മുടക്കരുത്. പരിശുദ്ധ പരിമല തിരുമേനി കണ്ണുനീരോടെ പ്രാർത്ഥിച്ച പരിശുദ്ധനാണ്. അദ്ദേഹത്തിൻ്റെ പുസ്തകം പഠിക്കുമ്പോൾ കാണാം. ഒരിക്കൽ പുലിക്കോട്ടിൽ ദീപനാശ്വസ് തിരുമേനി പരിമലക്കടവിൽ കടത്തുവള്ളത്തിൽ വന്നിറങ്ങി. അദ്ദേഹം തിരുമേനി താമസിക്കുന്ന മുറിയുടെ മുമ്പിൽ വന്ന് മുട്ടി. നല്ല ഉച്ചസമയം, 2 മണി സമയം, ഉറങ്ങുന്ന സമയമാണ്, ഒന്നും മയങ്ങാൻ പറ്റിയ സമയമാണ്. ഏറെ നേരത്തെ കടവ് തുറന്നില്ല പരിമല തിരുമേനി. ഒരു മണിക്കൂർ കഴിഞ്ഞപ്പോൾ അദ്ദേഹം കഥ തുറന്നു. ദീപന്റെ ആശ്വാസ തിരുമേനി അതിശയിച്ചു പോയി. കറുത്ത കുപ്പായം മുഴുവനും നനഞ്ഞിരിക്കുന്നു, കണ്ണുകൾ ചുവന്നിരിക്കുന്നു, താടി രോമങ്ങളിലൂടെ കണ്ണുനീരിറ്റിറ്റ് വീഴുന്നു. തിരുമേനി പ്രാർത്ഥിക്കുകയായിരുന്നു, കരയുകയായിരുന്നു നട്ടുച്ച സമയത്ത്. പ്രിയമുള്ളവർ, അതുകൊണ്ടാണ് പരിശുദ്ധ പരിമല തിരുമേനിയുടെ മധ്യസ്ഥയിൽ അഭയപ്പെടുവാൻ തക്കവണ്ണമൊക്കെ ഭാഗ്യമുണ്ടായത്. നമ്മുടെ ജീവിതത്തിൽ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി കരയണം. സിയോൻ പുത്രയുടെ മതിലേ, രാവും പകലും ഓരോരോ കണ്ണുനീരൊഴുക്കുക. കുഞ്ഞുങ്ങൾ ഉറങ്ങിക്കിടക്കുമ്പോൾ കരം വെച്ച് പ്രാർത്ഥിക്കണം, കരയണം. ചുടു കണ്ണുനീർ കുഞ്ഞുങ്ങളുടെ ദേഹത്ത് വീഴട്ടെ. അവരുടെ വളർച്ചയുടെ ഓരോ ഘട്ടത്തിലും ദൈവത്തിൻ്റെ കൃപ വ്യാപരിക്കും. മുരടിച്ചു പോകത്തില്ല, താളിയായി പോകത്തില്ല, അവർ ഔന്നത്യം പ്രാപിക്കും. നമ്മുടെ കുഞ്ഞുങ്ങളൊക്കെ രക്ഷപ്പെടുവാൻ, തലമുറകൾ രക്ഷപ്പെടുവാൻ മുട്ടുകുത്തി കണ്ണുനീരോടെ പ്രാർത്ഥിക്കുവാൻ കടപ്പെട്ടവരാണ് മാതാപിതാക്കളായ നാം ഓരോരുത്തരും. ഇന്ന് മുതൽ തീരുമാനമെടുക്കണം, എൻ്റെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി കരയും, അവർക്ക് വേണ്ടി ഞാൻ ഉപവസിക്കാം. ആഴ്ചയിൽ ഒരിക്കലെങ്കിലും നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി ഉപവസിക്കണം. ദൂരെ നാട്ടിലൊക്കെ പഠിക്കാൻ പോകുന്ന കുഞ്ഞുങ്ങൾ, അവരുടെ നല്ല ഭാവി. ഒരുപക്ഷെ നമ്മൾ പണം കൊടുത്ത് ധാരാളം തുക ചെലവാക്കിയാണ് പഠിപ്പിക്കുന്നത്. അതിനൊക്കെ ഒരു പ്രതിഫലം ലഭിപ്പാൻ, ഒരു ദുഷ്ടൻ നോക്കുവാൻ അനുവദിക്കാതിരിപ്പാൻ മുട്ടുകുത്തി ആ ഭാഗത്തേക്ക് കരം ഉയർത്തിപ്പിടിക്കണം. എൻ്റെ ദൈവമേ, എൻ്റെ കുഞ്ഞായിരിക്കുന്നിടത്ത് നിന്റെ സൂക്ഷിപ്പും കാവലും ഉണ്ടാവണമേ. ഭക്തന്മാരുടെ ചുറ്റും പാളയമിറങ്ങി വസിക്കുന്ന ദൈവം അവരെ വിടുവിക്കും. ഇയ്യോബിനും അവനുള്ളതിനൊക്കെയും ചുറ്റും വേലികെട്ട് സംരക്ഷിച്ച ദൈവം അവരെ സംരക്ഷിക്കും. നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി കരയണം.
ഞാനൊരു പേപ്പർ സംസ്കൃതം പഠിച്ചിട്ടുണ്ട്. സംസ്കൃതത്തിൽ നല്ലൊരു ശ്ലോകമുണ്ട്, ഹിതോപദേശത്തിൽ ആചാര്യന്മാർ ചൊല്ലുന്നത്, മാതാ ശത്രു പിതാ വൈരി യേന ബാലേന പാടിതാഹ ന ശോഭതേ സഭാമധ്യേ ഹംസമധ്യേ ബഗോയദാം. മനസ്സിലായോ? മാതാ ശത്രു പിതാ വൈരി യേന ബാലേന പാടിതാഹ. നന്നായി പഠിക്കാത്തവൻ, നന്നായി പ്രാർത്ഥിക്കാത്ത മകൻ അവൻ്റെ അപ്പനും അമ്മയ്ക്കും ശത്രുവായി തീരും. ഒടുവിൽ മാതാ ശത്രു പിതാ വൈരി ഏന ബാലേന പാടിതാഹ. നന്നായി പഠിക്കാത്തവൻ അവൻ്റെ മാതാപിതാക്കൾക്ക് ശത്രുവായി തീരും. ന ശോഭതേ, അവൻ ശോഭിക്കത്തില്ല. ഹംസമധ്യേ ബഗോയദാം, മനോഹരമായ അരയന്യങ്ങളുടെ മധ്യത്തില് ഒരു കൊക്കിന് എത്ര പ്രസക്തിയുണ്ടോ അതുപോലെ സജ്ജനങ്ങൾക്കിടയിൽ, സമൂഹ മധ്യത്തിൽ, സഭയിൽ, കുടുംബത്തിൽ ആ മകൻ ശോഭിക്കത്തില്ല. മാതാ ശത്രു പിതാ വൈരി ഏന ബാലേന പാടിതാഹ ന ശോഭതേ സഭാമധ്യേ ഹംസമധ്യേ ബഗോയദാം. നമ്മുടെ കുഞ്ഞുങ്ങൾ അനുഗ്രഹിക്കപ്പെടണം. ഞാനൊരു സംഭവം കൂടി പറഞ്ഞിട്ട് വാക്കുകൾ അവസാനിപ്പിക്കാം. അഗസ്തിനോസിന്റെ അമ്മയാണ് മോണിക്ക. സെയിന്റ് അഗസ്റ്റിന്റെ അമ്മയാണ് മോണിക്ക. ഈ മോണിക്ക തൻ്റെ ജീവിതം മുഴുവനും കണ്ണീരായിരുന്നു. കണ്ണീരിൽ കുതിർന്ന ജീവത്തിൻ്റെ ഒരു ഉടമയായിരുന്നു മോണിക്ക. 14-ാമത്തെ വയസ്സിൽ തെറ്റിപ്പോയി മകൻ അഗസ്തിനോസ്. വലിയ പ്രതീക്ഷകളോടുകൂടിയാണ് വളർത്തിക്കൊണ്ടുവന്നത്, പക്ഷേ ആ മകൻ തെറ്റി. ആ അമ്മ ദേവാലയം വിട്ടുപിരിയാതെ മുട്ടുകുത്തി പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. വൈദിക സെമിനാരിയിൽ ഒരു പേപ്പർ ഞാൻ സംസ്കൃതം ഒരു ചാപ്റ്റർ അഗസ്തിനോസിനെ കുറിച്ച് പഠിച്ചിട്ടുണ്ട്. പ്രിയമുള്ളവരെ, 14-ാമത്തെ വയസ്സിൽ 15-ാമത്തെ വയസ്സിൽ 16-ാമത്തെ വയസ്സിൽ 18-ാമത്തെ വയസ്സുവരെയും പ്രാർത്ഥിച്ചു കരഞ്ഞു. ആ മകന് മാനസാന്തരമായില്ല. 18-ാമത്തെ വയസ്സിൽ മോണിക്ക കേട്ടത് ഒരു ദുഃഖവർത്തമാനമായിരുന്നു. തൻ്റെ മകനായ അഗസ്തിനോസിൽ നിന്നും വെപ്പാട്ടിയിലൊരു മകൻ ജനിച്ചുവെന്ന്, കൊള്ളരുതാത്ത ജീവിതത്തിൻ്റെ ഉടമയായി അഴുക്കിൽ അകപ്പെട്ടു പോയല്ലോ, തൻ്റെ മകൻ മലിനപ്പെട്ടു പോയല്ലോ, ആ അമ്മ വീണ്ടും വീണ്ടും കരയാൻ തുടങ്ങി. ഒരിക്കൽ മിലാനിലെ ബിഷപ്പായ ആംബ്രോസ് തിരുമേനി ദേവാലയം സന്ദർശിച്ചപ്പോൾ ഈ അമ്മയെ കണ്ടു. കണ്ണീരിൽ കുതിർന്ന ജീവിതത്തിൻ്റെ ഉടമയായ അമ്മയ്ക്ക് ആശ്വാസ വശസ്സുകളൊക്കെ അങ്ങോട്ട് കൊടുത്തു. പ്രിയമുള്ളവരെ, ആ ബിഷപ്പ് പറഞ്ഞു കേൾക്കണോ, ഈ കണ്ണുനീരിനൊരിക്കൽ ഫലമുണ്ടാകും. നിന്റെ അപ്പത്തെ വെള്ളത്തിന്മേൽ എറിയുക, ഏറിയ നാൾ കഴിയുമ്പോൾ തിരിച്ചു വരും. ഇന്നല്ലെങ്കിൽ നാളെ അമ്മേ ഈ കണ്ണുനീരിന് ഫലമുണ്ടാകും. കണ്ണീനീരോടെ വിതച്ചാൽ ആർപ്പോടെ കൊയ്യും. വീണ്ടും മാതാവ് കരഞ്ഞു. ഒരു ദിവസം, എല്ലാ ദിവസവും വീട്ടിൽ വരും, ഒരു ദിവസം 3 മണി സമയത്ത് അമ്മ അങ്ങനെ കരഞ്ഞ് വേദനിച്ച് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഈ മകൻ മദ്യത്തിൻ്റെ ലഹരിയിൽ അവൻ കടന്നു വന്നു. അവൻ കടന്നു വന്ന് വാതിക്കൽ അവൻ കൈവച്ച് തല അകത്തോട്ടിട്ട് അവൻ ചോദിച്ചു, അമ്മയെ എനിക്ക് വിശക്കുന്നു, ഭക്ഷണമൊന്നുമില്ലേ? അമ്മ അവർ വിളമ്പി വെച്ച ചോറെടുത്ത് കയ്യിലോട്ട് കൊടുത്തു. അവൻ ആ ഭക്ഷണം കയ്യിൽ വാങ്ങിച്ചിട്ടൊന്ന് സൂക്ഷിച്ചു നോക്കി. ആ ഭക്ഷണം മുഴുവനും വെള്ളം നിറഞ്ഞു കിടക്കുന്നു. അവൻ ആക്രോശിച്ചുകൊണ്ട് ഈ അമ്മയോട് പറയുകയാണ്, തള്ളേ, എനിക്ക് നിങ്ങൾ എപ്പോഴും ചോറില്ലയോ തന്നിട്ടുള്ളത്, ഇന്നെന്തുകൊണ്ട് കഞ്ഞിയായി തീർന്നു? അവൻ ദേഷ്യത്തോടെ ഈ ഭക്ഷണം മുറ്റത്തേക്ക് വലിച്ചെറിഞ്ഞു. അമ്മ വലിയ വായിലെ കരഞ്ഞു, വാവിട്ട് കരഞ്ഞു. കരച്ചിലിനിടയിൽ അമ്മ പറഞ്ഞു, മോനെ അഗസ്തിനോസേ, 12 മണി സമയത്ത്
എൻ്റെ പൊന്നു മകന് വേണ്ടി വിളമ്പി വെച്ച ചോറായിരുന്നു ഇത്. നിന്റെ വരവും പ്രതീക്ഷിച്ചുകൊണ്ട് നിന്റെ മാനസാന്തരത്തിന് വേണ്ടി ഞാൻ കരുകയായിരുന്നു. എൻ്റെ കണ്ണുനീരാണ് നീ എടുത്ത് പുറത്തേക്കെറിഞ്ഞത്. അധികം താമസിയാതെ ആ മകൻ മാനസാന്തരപ്പെട്ടു. ആ മകൻ ബിഷപ്പായി. ആ മകൻ വിശുദ്ധനായി. സഭ ആദരിക്കപ്പെടുന്ന ഒരു വ്യക്തിത്വത്തിൻ്റെ ഉടമയായി തീരുവാൻ കാരണം അമ്മയുടെ കണ്ണുനീരാണ്. നമ്മുടെയൊക്കെ കുഞ്ഞുങ്ങൾ അവർ തൻ്റെ ജീവിതത്തിൽ അവരുടെ ജീവിതത്തിൽ പറയണം, എൻ്റെ അമ്മ കണ്ണുനീരൊഴുക്കിയത് കൊണ്ടാണ് എനിക്ക് ഈ നല്ല ഗതി വന്നത്, സന്തോഷിപ്പാൻ കാരണം എൻ്റെ അമ്മയാണ് എന്ന് പറയുവാൻ. മാതാവേ പിതാവേ കരയുമോ? നമ്മുടെ കണ്ണുനീരിന് ഫലമുണ്ട്. നമ്മുടെ കുഞ്ഞുങ്ങൾ ആരും അനാഥപ്പെട്ടു പോകത്തില്ല. മുട്ടുകുത്തി കണ്ണുനീരോടെ വേദനയോടെ പ്രാർത്ഥിക്കുമ്പോൾ കരയുമ്പോൾ നമ്മുടെ കുഞ്ഞുങ്ങളൊക്കെ അനുഗ്രഹീതരായിത്തീരും. അവർ ദൈവമുള്ള കുഞ്ഞുങ്ങളായിത്തീരും. വക്രതയില്ലാത്ത കുഞ്ഞുങ്ങളായിത്തീരും. മാതാപിതാക്കളെ സംരക്ഷിക്കുന്ന കുഞ്ഞുങ്ങളായിത്തീരും. എനിക്കറിയാം, പത്ത് നൂറ്റി ചിലുവാനും മാതാപിതാക്കളെ ഞാൻ സംരക്ഷിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ. ധാരാളം മാതാപിതാക്കളുടെ കണ്ണുനീർ എനിക്ക് കാണുവാൻ കഴിഞ്ഞിട്ടുണ്ട്. കറിവേപ്പല പോലെ ഉപയോഗം കഴിഞ്ഞ് എടുത്തു കളയും നാം മാതാപിതാക്കൾ. വഴിയിൽ നിന്നാണ് ഞാൻ മാതാപിതാക്കളെ കൂട്ടിക്കൊണ്ടുവരുന്നത്, അവരെയൊക്കെ ചേർത്തുകൊള്ളുന്നത്. എത്രയധികം മാതാപിതാക്കൾ, എത്രയധികം അപ്പച്ചന്മാരും അമ്മച്ചിമാരും എൻ്റെ കൂടെ കഴിയുന്നു. പ്രിയമുള്ളവരെ, അങ്ങനെയുള്ള ആ ഒരു ദുർഗതി വരാതിരിക്കുവാൻ കണ്ണുനീരൊഴുക്കുക, പ്രാർത്ഥിക്കുക. അവനിവിടെ ഇല്ല, അവൻ ഉയർത്തെഴുന്നേറ്റിരിക്കുന്നു. യേശു എവിടെ? അവൻ കരയുന്നവരോടുകൂടെ ഉണ്ട്. മഗ്ദലിന്റെ കാർത്തി മറിയം കണ്ണുനീരോടെ യേശുവിനെ കാണാഞ്ഞ് കല്ലറ മുമ്പിൽ നിൽക്കുമ്പോൾ മറിയേ എന്ന് വിളിച്ച് സാന്ത്വന സ്വരത്തിൽ ആശ്വസിപ്പിച്ചവനായ കർത്താവ് കണ്ണുനീരൊഴുക്കുമ്പോൾ നമ്മുടെ അടുക്കലെ കൂടി വരും, പേർ ചൊല്ലി വിളിക്കും, നമ്മെ അവൻ തോളിലേറ്റും, ആശ്വസിപ്പിക്കും. എന്തിനു വേണ്ടി കരയണം? മനോവ്യസനത്തോടെ കരയണം, വ്യക്തിപരമായ ആവശ്യങ്ങളും പേർക്കൊണ്ട് കരയണം. രണ്ട്, അതിനേക്കാൾ ഉപരിയായി സമൂഹത്തിലെ അരക്ഷിതാവസ്ഥ മനസ്സിലാക്കിക്കൊണ്ട് വേദനിക്കുന്നവർക്ക് വേണ്ടി കരയണം, സമൂഹ നന്മയ്ക്ക് വേണ്ടി കരയണം. മൂന്ന്, നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി കരയണം, അലമുറയിടണം. ദൈവം നമ്പുരാൻ നമ്മെ അനുഗ്രഹിക്കട്ടെ. ഒരു നിമിഷം തലകളെ വണക്കാം. കണ്ണുനീർ തൂകുമ്പോൾ മനസാലെയും നാ കണ്ണു നീർ തൂകുമ്പോൾ യും നാ ദൈവത്തിനു സ്തോത്രം ഇന്നുമെന്നേക്കും എൻ്റെ ദൈവത്തിനു സ്തോത്രം ഇന്നുമെന്നേക്കും. പറയ്ക്കുമോർ പരമരക്ഷകനായ യേശുവേ, സ്വർഗീയ പിതാവേ, അങ്ങയുടെ തിരുവചനം ധ്യാനിക്കുവാൻ ജീവസ്സുറ്റ വചനങ്ങൾ കേൾക്കുവാൻ ഞങ്ങളെ ഇന്ന് അനുവദിച്ച കൃപയ്ക്കായി സ്തോത്രം. തമ്പുരാനെ, ക്രൂശിൻ്റെ വചനം നശിച്ചുപോകുന്നവർക്ക് പോഷത്വവും രക്ഷിക്കപ്പെടുന്ന നമുക്കോ ദൈവശക്തിയുമാകുന്നുള്ള ആ വചനപ്രകാരം ഈ വചന കേൾവിയിലൂടെ ദൈവിക ശക്തി ആർജിപ്പാൻ ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങൾ പുതുക്കത്തോടെ ഉത്തരവാദിത്തങ്ങളും കടമകളും നിറവേറ്റുവാൻ, പുതിയ തീരുമാനങ്ങളോടുകൂടെ ഭവനത്തിലേക്ക് പോകുവാൻ ഞങ്ങളെ സഹായിക്കണമേ. കടന്നു വന്ന എല്ലാ മക്കളും അനുഗ്രഹീതരായി തീരണമേ. ആരും നിരാശപ്പെട്ടു പോകരുതേ. ഞങ്ങളുടെ വ്യക്തിപരമായ ആവശ്യങ്ങളെക്കാൾ ഉപരിയായി സമൂഹ നന്മയ്ക്ക് വേണ്ടി കരയുവാൻ, സഭയ്ക്ക് വേണ്ടി കരയുവാൻ, ഭരണാധികാരികൾക്ക് വേണ്ടി കരയുവാൻ, രോഗത്തിലും വിവിധ ഭാരങ്ങളിലും കഴിയുന്ന വ്യക്തി ജീവിതങ്ങൾക്ക് വേണ്ടി കരയുവാൻ ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി കരയുവാൻ, കരയുന്ന മാതാപിതാക്കളാക്കി അമോണിക്കെ പോലെ ഞങ്ങളെയും ആക്കി തീർക്കണമേ. തലമുറകൾ അനുഗ്രഹിക്കപ്പെടണമേ. സകലവും പിതാവിൻ്റെയും പുത്രൻ്റെയും ജീവള പരിശുദ്ധ റൂഹായുടെയും നാമത്തിൽ തന്നെ, ആമേൻ. എനിക്ക് ഇങ്ങനെ അവസരം കൂടി തന്ന ദൈവത്തെ സ്തുതിക്കുന്നു. അതിന് മുഖാന്തരം ഒരുക്കിയ നിറമ്പാച്ചനെയും വന്യവൈദിക ശ്രേഷ്ഠരെയും കടന്നു വന്ന എല്ലാവരോടും നന്ദി അറിയിക്കുന്നു. ദൈവം അനുഗ്രഹിക്കട്ടെ.